हरि ओम एल्लार्क्कुम नमस्कारम। हरि ओम हरि ओम ओम शुक्लांबरधरं विष्णुं शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। वागीशाद्यासु मनसः सर्वार्थानामुपक्रमे यं नत्वा कृतकृत्या स्युः तं नमामि गजाननम्। दोर्भिर्युक्ता चतुर्भिः स्फटिकमणिमयीम् अक्षमालां ददाना हस्तेनैकेन पद्मं सिदमपि च शुकं पुस्तकं चापरेण बासा कुंदेन्दु शंखस्फटिकमणिनिभा बासमाना समाना स्वामी वाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना। कूजन्दं राम रामेति मधुरं मधुराक्षरं आरुह्य कविदा शाखां वंदे वात्मीकिकोकिलं। वात्मीकेर्मुनिसिंहस्य कविदावनचारिणः श्रृण्वन् रामकदानादं को नयाति परांगतिं। यः पिबन् सततं रामचरितामृतसागरं अतृप्तस्तं मुनिं वंदे प्राचेदसमकल्मषम्। गोष्पदीकृतवाराशिं मशकीकृतराक्षसं रामायणमहामालारत्नं वन्दे अनिलात्मजं। अञ्जनानन्दनं वीरं जानकीशोकनाशनं कपीशं अक्षहंदारं वन्दे लङ्काभयङ्करं। उल्लङ्घ्य सिन्धोस्सलिलं सलीलं यशोकवन्निं जनकात्मजायाः आदाय तेनैव ददाहलङ्गां। नमामि तं प्राञ्जलिराञ्जनेयम् आञ्जनेयमतिपाडलाननं काञ्जनाद्रिकमनीय विग्रहं पारिजाततरुमूलवासिनं भावयामि पवमाननन्दनम्। यत्र यत्र रघुनाथकीर्तनं तत्र तत्र कृतमस्तकाञ्जलिं बाष्पवारिपरिपूर्णलोचनं मारुतिं नमत राक्षसान्धकं। मनोजवं मारुततुल्यवेगं जितेन्द्रियं बुद्धिमदां वरिष्ठं वादात्मजं वानरयूथमुख्यम् श्रीरामदूतं शिरसा नमामि। यः कर्णाञ्जलिसम्बुडैरहरहर् सम्यक् पिबत्यादराद् वाग्मीकेर्वदनारविन्दगलितं रामायणख्यं मधु। जन्मव्याधिजराविपत्तिमरणैः अत्यन्तसोपद्रवं संसारं सविहाय गच्छति पुमान्।
विष्णोः पदं शाश्वतं तदुपगत समास संधि योगं सममधुरोपनदार्थवाक्यबद्धं रघुवरचरितं मुनि प्रणीतं दशशिरसश्च वधं निशामयध्वम् वाल्मीकी गिरिसम्भूता रामसागरगामिनी पुनादिभुवनं पुण्या रामायण महानदी श्लोकसारजलाकीर्णं सर्गकल्लोलसङ्कुलं काण्डग्राहमहामीनं वन्दे रामायणार्णवम् वेदवेद्ये परे पुंसि जाते दशरथात्मजे वेदः प्राजेदसादासीद साक्षाद् रामायणात्मना वैदेही सहितं सुरद्रुमतले हैमे महामण्डपे मध्ये पुष्पगमासने मणिमये वीरासने सुस्थितम् अग्रे वाचयति प्रभञ्जनसुते तत्त्वं मुनिभ्यः परं व्याख्यान्तं भरदादिभिः परिवृतं रामं भजे श्यामलं वामे भूमिसुता पुरश्च हनुमान् पश्चात् सुमित्रासुतः शत्रुघ्नो भरतश्च पार्श्वदलयोः वाय्वादिकोणेषु च सुग्रीवश्च विभीषणश्च युवराट् तारासुतो जाम्बवान् मध्ये नीलसरोजकोमलरुचिं रामं भजे श्यामलम् नमोऽस्तु रामाय सलक्ष्मणाय देव्यै च तस्यै जनकात्मजायै नमोऽस्तु रुद्रेन्द्रय मानिलेभ्यः नमोऽस्तु चन्द्रार्कमरुद्गणेभ्यः ॐ श्री सीतालक्ष्मणभरतशत्रुघ्नहनुमत्समेत श्रीरामचन्द्रस्वामिने नमः ॐ श्री आञ्जनेयस्वामिने नमः ॐ नमः परमऋषिभ्यो नमः परमऋषिभ्यः हरि ओम् എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും സുപ്രഭാതം ശുഭദിനം സുസ്വാഗതം രാമായണ മാസം 18-ാം ദിവസത്തേക്ക് ഏവർക്കും സുസ്വാഗതം ഇന്ന് സുന്ദരകാന്ഡം 16-ാം ദിവസത്തേക്ക് ഏവർക്കും സ്വാഗതം സുന്ദരകാന്ഡം 16-ാം ദിവസമാണെന്ന് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 25-ാം സർഗം പഞ്ചവിംശ സർഗ ഇപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് 15 ക്ലാസ്സുകൾ കൊണ്ട് 24 സർഗങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനിയും കിടക്കണം 68 സർഗങ്ങളാണ് ആകെയുള്ളത് അപ്പോൾ ഇന്ന് 25 26 27 മുഴുവൻ കാണാൻ പറ്റും തോന്നുന്നില്ല നോക്കാം 25-ാം സർഗം 20 ശ്ലോകയുള്ളൂ 26-ാം ശ്ലോക സർഗം 57 51 ശ്ലോകം അത് കഴിഞ്ഞ് മറ്റത് 67 ശ്ലോകത്തോളമുണ്ട് 27-ാം സർഗം എത്ര പോലും എത്ര വരെ പോകാൻ പറ്റും അത്രയും പോവാം 12.5 വരെ അപ്പോൾ 25-ാം സർഗം രാവണന്റെ സീതയെ കാണാനുള്ള വരവും ഭീഷണിപ്പെടുത്തലും അല്ലെങ്കിൽ ആദ്യം അനുനയിപ്പിക്കാൻ ശ്രമിച്ചു സീത അതിനെ നിഷേധിച്ചു രാവണനെ തിരസ്കരിച്ചു അപ്പോൾ രാവണൻ കോപിച്ചുകൊണ്ട് സീതയോട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവധി കൊടുക്കുന്ന ഘട്ടം കണ്ടു 2 മാസം കൂടി ബാക്കിയുണ്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നീ അനുവദിച്ചിട്ടില്ലെങ്കിൽ നീ എൻ്റെ ഭാര്യയായിട്ടില്ലെങ്കിൽ നിന്നെ അടുക്കളയിലെ പാചകക്കാര് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കണ്ടം കണ്ടമായിട്ട് മുറിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അതുപോലെ ചുറ്റുമുള്ള രാക്ഷസ സ്ത്രീകളോട് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ പാട്ടിനാക്കി കൊണ്ടുവരൂ എന്ന് പറഞ്ഞിരുന്നു
അത് പ്രകാരം കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മൂന്ന് സർഗങ്ങളായിട്ട് രാക്ഷസ സ്ത്രീകളുടെ ഭീഷണികളും അനുനയങ്ങളും പല രീതിയിൽ സാമദാന ഭേദങ്ങളെ കൊണ്ട് അവർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, കൊന്നു തിന്നും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്, കൊതിയായിട്ട് വയ്യ തിന്നാൻ എന്നൊക്കെ പറഞ്ഞ് എല്ലാ രീതിയിലും സീതയെ ഭയപ്പെടുത്തുന്നുണ്ട്. ചിലർ നല്ല വാക്കുകളും ഇടയ്ക്ക് പറഞ്ഞ് മര്യാദയ്ക്ക് രാവണൻ്റെ ഭാര്യയായാൽ നിനക്ക് ഇന്ന സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാം, നീ ലോകത്തിലേക്ക് വെച്ച ഏറ്റവും ഭാഗ്യവതിയായിരിക്കും, നീ മാനുഷധർമ്മം ഇത്രയൊക്കെ അനുഷ്ഠിച്ചുല്ലോ മതി, ഇനി ആ രാമൻ വരാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് കോംപ്രമൈസ് ചെയ്യൂ എന്ന് പറയുന്ന അങ്ങനെ പറയുന്ന സ്ത്രീകളും ഉണ്ടായിരുന്നു. അങ്ങനെ പലതരക്കാർ പല രീതിയിലാണ് സീതയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ സീത വിഷാദം ഭാവിക്കുന്നതായിട്ടുള്ള ഭാവം ആ ശ്ലോകങ്ങളാണ്. 25-ാം സർഗം സീതാ വിഷാദ എന്ന് പറയാം. ഓം ശ്രീ സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമഃ. അത ശ്രീമദ് വാത്മീകീയേ രാമായണേ സുന്ദരകാണ്ഡേ പഞ്ചവിംശ സർഗഃ. 25-ാം സർഗം സീതാവിഷാദം. അത താസാം വദന്തീനാം പരുഷം ദാരുണം ബഹു രാക്ഷസീനാം അസൗമ്യാനാം രുരോധജനകാത്മജാം സാ സ്നാപയന്തീ വിപുലൗ സ്തനൗ നേത്രജലസ്രവൈഃ ചിന്തയന്തീ ന ശോകസ്യ തദാന്തം അതിഗച്ഛതി സാ വേപമാനാ പതിതാ പ്രവാഹേ കദളീയതാ രാക്ഷസീനാം ഭയത്രസ്താ വിവർണവദനാഭവത് തസ്യാ സാ ദീർഘവിപുലാ വേപന്ത്യാ സീതയാ തദാ ദദൃശേ കമ്പിനീ വേണീ വ്യാളീവ പരിസർപ്പതീ ഏവമുക്താ തു വൈദേഹീ രാക്ഷസീഭിർമനസ്വിനീ ഉവാച പരമത്രസ്താ ബാഷ്പഗദ്ഗദയാ ഗിരാ ന മാനുഷീ രാക്ഷസസ്യ ഭാര്യാ ഭവിതുമർഹതി കാമം ഖാദത മാം സർവ ന കരിഷ്യാമി വോ വചഃ സാ നിശ്വസന്തീ ദുഃഖാർത്ത ശോകോ ബഹത ചേതന ആർത്ത വ്യസൃജത അശ്രൂണി മൈഥിലീ വിലലാപഃ ലോകപ്രവാദ സത്യോയം പണ്ഡിതൈ സമുദാഹൃതഃ അകാലേ ദുർലഭോ മൃത്യുഃ സ്ത്രിയാ വാ പുരുഷസ്യ വാ യത്രാഹമേവം ക്രൂരാഭിഃ രാക്ഷസീഭിർഹാർദ്ദിത ജീവാമി ഹീനാ രാമേണ മുഹൂർത്തമപി ദുഃഖിതാം സാ രാക്ഷസീ മദ്യഗതാം സീതാ സുരസുതോപമാ ന ശർമലേഭേ ദുഃഖാർത്ത രാവണേന ച തർജിതാം വേപതേ സ്മാദികം സീത വിശന്തീവാംഗമാത്മനഃ വനേ യൂത പരിഭ്രഷ്ട മൃഗീ കോകൈരി വാർദ്ധിതാം. ഇന്നലെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്, വായിക്കുമ്പോഴാ ഓർമ്മ വരണം. സാതു അശോകസ്യ വിപുലാം ശാഖാമാലംബ്യ പുഷ്പിതാം ചിന്തയാമാസ ശോകേന ഭർത്താരം ഭഗ്നമാനസാം ഹാ രാമേതി ച ദുഃഖാർത്താ ഹാ പുനർലക്ഷ്മണേതി ച ഹാ ശുശ്രൂ മമ കൗസല്യേ ഹാ സുമിത്രേതി ഭാമിനി ഏഷാൽപ്പുണ്യാ കൃപണ വിനശിഷ്യാമി അനാഥവത് സമുദ്രമധ്യേ നൗഃ പൂർണ വായുവേ ഗൈരിവാഹതാം ഭർത്താരം തം അപശ്യന്തി രാക്ഷസീ വശമാഗത സീതാമി ഖലു ശോകേന കൂലം തോയഹതം യഥാ തം പത്മദളപത്രാക്ഷം സിംഹവിക്രാന്തഗാമിനം ധന്യാഹ പശ്യന്തി മേ നാദം കൃതജ്ഞം പ്രിയവാദിനം സർവദാ തേന ഹീനായാ രാമേണ വിദിതാത്മന തീക്ഷ്ണം വിഷമിവാസ്വാദ്യ ദുർലഭം മമ ജീവിതം കീദൃശം തു മയാ പാപം പുരാ ജന്മാന്തരേ കൃതം യേനേദം പ്രാപ്യതേ ദുഃഖം മയാ ഘോരം സുദാരുണം ജീവിതം തെക്തുമിച്ഛാമി ശോകേന മഹദാവൃത രാക്ഷസീഭിശ്ച രക്ഷ്യന്ത്യാ രാമോ നാസാദ്യതേ മയാം
दिगस्तु खलु मानुष्यम दिगस्तु परवश्यताम न शक्यम यत् परित्यक्तुम आत्मच्छंदेन जीवितम्। അല്ലെ ഇന്നലെ പറഞ്ഞതല്ലേ ഇതൊക്കെ? ആരൊന്നും ഉണ്ടാകാത്ത ഓർമ്മയില്ലേ? ഇന്നലെ ഈ സർഗം പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. ആർക്കും ഓർമ്മയില്ലേ? മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ നിങ്ങള്? സീത വിഷാദിച്ച ഈ അധ്യായം കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. അതെ, കഴിഞ്ഞ ദിവസം. ഇല്ല, യെസ് ഇല്ല, യെസ് ഇല്ല. എന്നാലും ഒന്ന് ഓടിച്ച് പറയാം. ഇല്ല, പുസ്തകമുള്ളവരാണല്ലോ അല്ലേ ഈ പറയുന്ന ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇരുപത്തിനാലാ പറഞ്ഞത്. ഓ ശരി, കൂടുതൽ ആളുകളും ഇല്ലാത്തവരാണ്. എനിക്കെന്തോ പറഞ്ഞ പോലെ ഒരു ഓർമ്മ എന്തോ. ശരി, താസാം അസൗമ്യാനാം രാക്ഷസീനാം പരുഷം ദാരുണം വദന്തീനാം അത ജനകാത്മജാ ബഹുരുരോധാം. അപ്പൊ ഇങ്ങനെ അസൗമ്യകളായ, ക്ഷോഭിച്ചവരായ ആ രാക്ഷസികൾ പരുഷമായും ദാരുണമായും അതിക്രൂരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ആ ജനകാത്മജ ബഹുരുരോധ. ഓക്കെ, മതി, ഏതായാലും പറയാൻ തുടങ്ങണം. ബഹുരുരോധ നല്ലതുപോലെ അധികമായിട്ട് കരഞ്ഞു. സാ സ്നാപയന്തി വിപുലൗ സ്തനൗ നേത്രജലസ്രവൈഹി ചിന്തയന്തി ന ശോകസ്യ തദാന്തമധിഗച്ഛതി. ചില ശ്ലോകങ്ങള് ആവർത്തനമുണ്ട്. മുമ്പ് സീത പറഞ്ഞ അതേ തന്നെ ഇവിടെയും വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. തോന്നും സ വിപുലവും സ്തനവും. അവള് സീതാദേവി തന്റെ വലിയ സ്തനങ്ങളെ, വിപുലമായ സ്തനങ്ങളെ നേത്രജലസ്രവൈഹി സ്നാപയന്തി, തന്റെ കണ്ണുനീർ കൊണ്ട് കഴുകുന്നവളായിക്കൊണ്ട്, കുളിപ്പിക്കുന്നവളായിട്ട്, ചിന്തയന്തി വളരെ വ്യാകുല ചിത്തയായിക്കൊണ്ട്, തഥാ ശോകസ്യാന്തം അധികച്ചതി, ആ സമയത്ത് ദുഃഖത്തിന്റെ മറുകര കാണാൻ കഴിയാതെ, എങ്ങനെയാണ് ഈ ദുഃഖത്തിനൊരു അവസാനം എന്ന് കാണാൻ കഴിയാതിരുന്നു. സാ വേപമാന പതിത പ്രഭാതേ കദളീയത രാക്ഷസീനാം ഭയത്രസ്ത വിവർണവദനാഭവത്. സാ രാക്ഷസീനാം ഭയത്രസ്ത, അവള് രാക്ഷസികളുടെ മിരട്ടലിൽ പെട്ടുകൊണ്ട് വേപമാന വിറയ്ക്കുന്നവളായിക്കൊണ്ട്, വിവർണവദന വിളറിയ മുഖത്തോടുകൂടി അവളായിട്ട്, പ്രഭാതേ കദളീയത പതിത അഭവത്, കൊടുങ്കാറ്റിൽ വാഴ വീഴുന്നത് പോലെ, വെട്ടി വീഴുന്ന വാഴ പോലെ അവള് നിലത്ത് പതിച്ചു. മോഹാത്സ്യം വന്ന് വീഴുമ്പോലെ വീണു. തസ്യാഹാസാദീർഘ വിപുല വേപന്ത്യാ സീതയാ തഥാ ദദൃശേ കമ്പിനി വേണി വ്യാളീവ പരിസർപ്പതീ. ഈ ശ്ലോകങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ചിലത് മാത്രം ഉള്ളത് ആവർത്തനം പോലെയുണ്ട്. വേപന്ത്യാ സീതയാഹ, ഭയപ്പെട്ട് വിറയ്ക്കുന്നതായിട്ടുള്ള സീതയായ അവളുടെ, അല്ലെങ്കിൽ സീതയുടെ കൂടെ, ദീർഘ വിപുല വളരെ ദീർഘമായതും വിപുലമായതുമായിട്ടുള്ള മുടി, തലമുടി പിന്നീട്ടത്, കമ്പിനി സാ വേണി, ഇളകിക്കൊണ്ടിരുന്നതായിട്ട് പേടിച്ച് വറയ്ക്കുമ്പോൾ തലമുടിയും തല പിന്നീട്ടതൊക്കെ വറയ്ക്കുന്നുണ്ട്. ആ പിന്നിയ തലമുടി തഥാ പരിസർപ്പതി വ്യാളീവ ദദൃശേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ആ തലമുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ഇതാകുന്ന ഒരു സർപ്പത്തെ പോലെ കാണപ്പെട്ടു, ഒരു വ്യാളിയെ പോലെ തോന്നി. ഏവമുക്താതു വൈദേഹി രാക്ഷസീ ബിർമനസ്വിനി ഉവാച പരമത്രസ്ത ബാഷ്പഗദ്ഗദയാഗിരാം.
രാക്ഷസീഭിഹി ഏവ മുക്ത. രാക്ഷസ സ്ത്രീകളാൽ ഇപ്രകാരം പറയപ്പെട്ട, മുൻ അധ്യായത്തിൽ പറഞ്ഞപ്പെട്ടതുപോലെ തിന്നാൻ കൊതിയാവുന്നു എന്നൊക്കെ പറഞ്ഞ പരമത്രസ്താതു മനസ്വിനി വൈദേഹി, ഏറ്റവും അധികം ഭയപ്പെട്ടവളും എന്നാൽ പാതിവ്രത്യത്തിൽ നല്ല ദൃഢനിശ്ചയത്തോടുകൂടിയവളുമായിട്ടുള്ള വൈദേഹി, ബാഷ്പഗദ്ഗതയാ ഗിരാ ഉവാച, കണ്ണുനീർ കൊണ്ട് ഇടറുന്നതായിട്ടുള്ള വാക്കുകളെ കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. ന മാനുഷീ രാക്ഷസസ്യ ഭാര്യാ ഭവിതുമർഹതി, കാമം ഗാദതമാം സർവ ന കരിഷ്യാമി വൗവചഃ. ഈ ശ്ലോകം ആവർത്തനമാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മാനുഷി രാക്ഷസസ്യ ഭാര്യാ ഭവിതും ന അർഹതി, മനുഷ്യസ്ത്രീ രാക്ഷസന്റെ ഭാര്യയാവാൻ ഒരിക്കലും പാടുള്ളതല്ല, അധികാരപ്പെട്ടവളല്ല. മാം കാമം സർവാഹ കാദത, നിങ്ങൾ എന്നെ ഇഷ്ടം പോലെ തിന്നോളിൻ. വഹ വചഹന കരിഷ്യാമി, എന്നാലും നിങ്ങളുടെ വാക്കുകളെ ഞാൻ അനുസരിക്കാൻ പോകുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ എന്നെ തിന്നോളൂ. സാ നിശ്വസന്തി ദുഃഖാർത്ത ശോകോപഹത ചേതന ആർത്ത വ്യസൃജത അശ്രൂണി മൈഥിലി വിലലാപഹ. സാ മൈഥിലി ശോകോപഹത ചേതന, ആ മൈഥിലി ശോകത്താൽ ചേതന നഷ്ടപ്പെട്ടവളായിട്ട്, ശക്തി നഷ്ടപ്പെട്ടവളായിട്ട്, ദുഃഖാർത്ത ദുഃഖം കൊണ്ട് പീഡിതയായിട്ട്, ആർത്തയായി നെഞ്ചടിക്കുന്നവളായി പീഡിതയായി, നിശ്വസന്തി ദീർഘനിശ്വാസം വിടുന്നവളായിട്ട്, അശ്രൂണി വ്യസൃജത കണ്ണുനീര് ഒഴിച്ചുകൊണ്ടിരുന്നു, പൊഴുക്കിക്കൊണ്ടിരുന്നു, വിലലാപഹ വിലപിക്കുകയും ചെയ്തു കഷ്ടം. ലോകപ്രവാദ സത്യോയം പണ്ഡിതൈ സമുദാഹൃത അകാലേ ദുർലഭോ മൃത്യു സ്ത്രീയാ വാ പുരുഷസ്യ വാ യത്രാഹമേവം ക്രൂരാഭിഹി രാക്ഷസേഭിർ ഇഹാർദിത ജീവാമി ഹീനാരാമേണ മുഹൂർത്തമഭി ദുഃഖിത. സ്ത്രീയാ വാ പുരുഷസ്യ വാ അകാലേ മൃത്യു ദുർലഭ പണ്ഡിതൈഹി സമുദാഹൃത. സ്ത്രീക്കാവട്ടെ പുരുഷനാകട്ടെ, കാലത്തല്ലാതെ, വിധിക്കപ്പെട്ട കാലത്തല്ലാതെ മരണം ദുർലഭമാകുന്നു. വിചാരിച്ചാലും മരിക്കാൻ പറ്റില്ല എല്ലാവർക്കും. ഇതി പണ്ഡിതൈഹി സമുദാഹൃത, വിദ്വാൻമാരാൽ പറയപ്പെട്ടിട്ടുണ്ട്. അയം ലോകപ്രവാദ സത്യ, ആ ലോകപ്രവാദം എന്ന് പറഞ്ഞാൽ പ്രശസ്തമായ പഴമൊഴി, ലോകം പറയുന്ന ആ സത്യം, അത് സത്യം തന്നെയാണ്. കാരണം നമ്മൾ വിചാരിച്ചാലും നമുക്ക് മരിക്കാൻ പറ്റില്ല, നമ്മുടെ ആയുസ് ഒടുങ്ങുമ്പോൾ മാത്രമേ മരിക്കാൻ പറ്റുള്ളൂ. മരിക്കാൻ ശ്രമിച്ചാൽ കയ്യും കാലും ഒടിഞ്ഞ് എവിടെയെങ്കിലും കിടക്കാം, അല്ലെങ്കിൽ കോമയിലാണെങ്കിലും കിടക്കേണ്ടി വരും. മരിക്കാൻ സമയമാകുമ്പോൾ മാത്രമേ മരിക്കുള്ളൂ എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, അത് സത്യമാണ്. എത്ര ക്രൂരാഭിഹി രാക്ഷസീഭിഹി ഏവമർദ്ദിത, എന്തെന്നാൽ ഈ ക്രൂരകളായ രാക്ഷസികളാൽ ഇപ്രകാരമൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടും ദുഃഖിത രാമേണ ഹീന അഭി, ദുഃഖിതയും രാമനെ പിരിഞ്ഞിരിക്കുന്നവളുമായിട്ടും, ഇഹ മുഹൂർത്തമഹം ജീവാമി, ഞാൻ പിന്നെയും ജീവിച്ചിരിക്കുന്നുവല്ലോ, ഇത് ആശ്ചര്യമാണ്. അപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണം എന്റെ മരണം ആസന്നമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മരണം ആസന്നമാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് മരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വിചാരിച്ചാലൊന്നും മരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. സാരാക്ഷസി മദ്യഗത സീതാ സുരസുതോപമ ന ശർമലേപേ ദുഃഖാർത്ത രാവണേന ചതർജിത. രാക്ഷസി മദ്യഗത, രാക്ഷസ സ്ത്രീകളുടെ മധ്യത്തിൽ ഇരിക്കുന്നവളും രാവണേന തർജിത, രാവണനാൽ ഭയപ്പെടുത്തുന്നവളുമായ ഭയപ്പെടപ്പെട്ടവളുമായ ദുഃഖാർത്ത ദുഃഖാർത്തയായ സുരസുതോപമ ദേവസ്ത്രീ തുല്യയായ സാ സീത. ശർമ അനലേപേച്ച, ഒരു തരത്തിലുള്ള സുഖവും രക്ഷയും ആശ്വാസവും കിട്ടാത്തവളായി ഭവിച്ചു. ശർമ കിട്ടിയില്ല അവൾക്ക്. വേപദേസ്മാധികം സീതാ വിശന്തീവാംഗമാത്മല വനേയൂത പരിഭ്രഷ്ട മൃഗീ കോകൈരി വർദ്ധിത. വനേയൂത പരിഭ്രഷ്ട കോകൈഹി അർദ്ധിത മൃഗീവ, വനത്തിൽ കൂട്ടത്തിൽ നിന്ന് തെറ്റപ്പെട്ടവയും പെട്ടതും ചെന്നായ്ക്കളാൽ ആക്രമിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു മാൻപേടയെ പോലെ
സീതാ ആത്മനഃ അംഗം വിശന്തി. ആ സീതാദേവി തൻ്റെ തന്നെ ശരീര അവയവങ്ങളുടെ ഉള്ളിലേക്ക് ചുരുങ്ങുന്നവളായിട്ട് ആണ്ടുപോകുന്നവളായിട്ട് കൂനിക്കൂടി അധികം വേപതേസ്മ സഹിക്കാൻ പാടില്ലാത്ത വിധത്തിൽ നടുങ്ങി വിറച്ചുകൊണ്ടേയിരുന്നു. ഈ വരികളും മുമ്പ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നിയത്. സാധു അശോകസ്യ വിപുലാം ശാഖാമാലംബ്യ പുഷ്പിതാം ചിന്തയാമാസ ശോകേന ഭർത്താരം ഭഗ്നമാനസാം. ഇതിനും സമാനമായിട്ടുള്ള വരി ഉണ്ടായിട്ടുണ്ട്. ശോകേന ഭഗ്നമാനസാ സാധു, ശോകം കൊണ്ട് തകർന്ന ഹൃദയത്തോടുകൂടിയ ആ ദേവി അശോകസ്യ വിപുലാം പുഷ്പിതാം ശാഖാമാലംബ്യ അശോകവൃക്ഷത്തിൻ്റെ എന്താ പറയുക, ഏറ്റവും തഴച്ചു വളരുന്ന പുഷ്പിച്ചിരിക്കുന്ന ഒരു കൊമ്പിനെ ശാഖയെ ആലംബ്യ പിടിച്ചുകൊണ്ട് ഭർത്താരം ചിന്തയാമാസ തന്റെ ഭർത്താവിനെ ചിന്തിച്ചുകൊണ്ട് നിന്നു. ഹാ രാമേതിച ദുഃഖാർത്ത ഹാ പുനർലക്ഷ്മണേതിച ഹാ ശുശ്രു മമ കൗസല്യേ ഹാ സുമിത്രേതി ഭാമിനീ ഏഷാ അല്പപുണ്യ കൃപണ വിനശിഷ്യാമി അനാഥവത് സമുദ്രമധ്യേ നൗ പൂർണ വായുവേഗൈരിവാഹതാം. അവൾ കരയുകയാണ്, ഹാ രാമ ഇതി ദുഃഖാർത്ത, ഇങ്ങനെ ദുഃഖാർത്തയായിട്ടും ഹാ പുനർലക്ഷ്മണ ഇതി ച, അല്ലയോ ലക്ഷ്മണ നീ പറഞ്ഞത് ഞാൻ കേട്ടില്ലല്ലോ, നിന്നെ ധിക്കരിച്ചതിൻ്റെ ഫലമാണ്, നിന്നെ നിന്ദിച്ചതിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. ഹാ ശുശ്രു മമ കൗസല്യേ, അല്ലയോ എൻ്റെ ശുശ്രുവായ കൗസല്യാദേവി. ഹാ സുമിത്രേ ഭാമിനി, അല്ലയോ സുന്ദരിയായ സുമിത്രാദേവി. ഏഷാ അല്പപുണ്യ കൃപണ വിനശിഷ്യാമി അനാഥവത്, ഈ അല്പപുണ്യയും ദീനയുമായിട്ടുള്ള ഞാൻ നശിക്കാൻ പോകുന്നു. ഒരു അനാഥയെ പോലെ ആരുമില്ലാതെ നിങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്ത് കാര്യം, ഞാനിവിടെ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയില്ലേ, ഞാനിതാ നശിക്കാൻ പോകുന്നു. ഏതുപോലെ സമുദ്രമധ്യേ നൗഹു പൂർണ വായുവൈകൈരിവാഹതാം, സമുദ്രമധ്യത്തിൽ വെള്ളം നിറഞ്ഞ് വായുവേഗത്താലും ആക്രമിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു തോണിയെപ്പോലെ, നാഥനില്ലാത്തൊരു തോണി സമുദ്രത്തിൽ മുങ്ങിപ്പോകും പോലെ ഞാനിതാ ഈ രാക്ഷസികളുടെ നടുവിൽ മുങ്ങിപ്പോവുകയാണ്. ഭർത്താരം തം അപശ്യന്തി രാക്ഷസീ വശമാഗത സീതാമി കലു ശോകേന കൂലം തോയഹതം യഥാ. ഭർത്താവായ രാമനെ കാണാത്തവളും രാക്ഷസികളുടെ വശത്ത് പിടിപെട്ടവളുമായിരിക്കുന്നവളും ഞാൻ ശോകേന സീതാമി ശോകം കൊണ്ട് ഞാൻ തളരുന്നു. ഏതുപോലെ തോയഹതം കൂലം യഥാ, ജലപ്രവാഹം നല്ല വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ നദീതീരത്തെ നദിയിലെ വെള്ളം അടിച്ച് തകർത്ത് ഒലിപ്പിച്ചു കൊണ്ടുപോകും. ആ കൂലം പോലെ ആ നദീതീരം പോലെ ഞാനും ദാ അലിഞ്ഞൊലിച്ചു പോവുകയാണ്, ഇല്ലാതെയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ധന്യാഹ തം പത്മതളപത്രാക്ഷം സിംഹവിക്രാന്തഗാമിനം ധന്യാഹ പശ്യന്തി മേ നാഥം കൃതജ്ഞം പ്രിയവാദിനം സർവദാ തേന ഹീനായ രാമേണ വിദിതാത്മന തീക്ഷ്ണം വിഷമിവാസ്വാദ്യ ദുർലഭം മമ ജീവിതം കീദൃശം തു മയാ പാപം പുരാ ജന്മാന്തരേ കൃതം യനേദം പ്രാപ്യതേ ദുഃഖം മയാ ഘോരം സുദാരുണം. ജീവിതം ത്യക്തുമിച്ഛാമി ശോകേന മഹദാവൃത രാക്ഷസീഭിശ്ച രക്ഷ്യന്തി രാമോ നാസാധ്യതേ മയാ ദിഗസ്തു ഖലു മാനുഷ്യം ദിഗസ്തു പരവശ്യതാം ന ശക്യം യത് പരിത്യക്തും ആത്മച്ഛന്ദേന ജീവിതം. ഭർത്താരം തം അപശ്യന്തി രാക്ഷസീ വശമാഗത തോയഹതം കൂലമെതാ ശോകേന സീതാമി പത്മദളപത്രാക്ഷം സിംഹവിക്രാന്തഗാമിനം കൃതജ്ഞം പ്രിയവാദിനം മേ നാഥം തം ധന്യാഹ പശ്യന്തി. ആ താമര പോലെ വികസിച്ച കണ്ണുകളോടുകൂടിയവനും സിംഹത്തിൻ്റെ ഗംഭീരമായ നടയോടുകൂടിയവനും എല്ലാവരുടെയും സൽക്കർമ്മങ്ങളെ അറിയുന്നവനും കൃതജ്ഞനും പ്രിയവാദിനും നന്നായി പ്രിയം പറയുന്നവനും എൻ്റെ നാഥനുമായ ആ ശ്രീരാമനെ ധന്യാഹ പശ്യന്തി, പുണ്യാത്മാക്കൾ കാണുന്നു. തീക്ഷ്ണം വിഷം ആസ്വാദ്യ ഇവ, ഉഗ്രവിഷത്തെ പാനം ചെയ്താലെന്ന പോലെ വിദിതാത്മന തേന രാമേണഹീനായാഹ മമ ജീവിതം സർവദാ ദുർലഭം.
ആ ഒരു നല്ല തീക്ഷ്ണമായ ഉഗ്ര വിഷത്തെ കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജീവിതം നശിക്കുക? അതുപോലെ ആ രാമേണഹീനായാഹ മമ ജീവിതം, രാമനെ കൂടാതെയുള്ളതായിട്ടുള്ള എൻ്റെ ജീവിതം സർവദാ ദുർലഭം, എല്ലാ പ്രകാരത്തിലും കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. പുരാ ജന്മാന്തരെ കീദൃശം പാപം തുമയാകൃതം, പൂർവജന്മത്തിൽ ഏതു തരം പാപമാണ് എന്നാൽ ചെയ്യപ്പെട്ടത് എന്നറിയില്ല. ഏന ഘോരം സുദാരുണമിതം ദുഃഖം മയാ പ്രാപ്യത, ആ പാപം കാരണമാണ് ഇപ്പൊ ഇതാ ഞാൻ ഇത്രയും ഘോരമായ ദുഃഖത്തെ പ്രാപിച്ചിരിക്കുന്നത്. ഇതം രാക്ഷസീഭി രക്ഷ്യന്ത്യ മയാ രാമഹാനാ സാധ്യത, രാക്ഷസ സ്ത്രീകളാൽ രക്ഷിക്കപ്പെടുന്ന കാവലിരിക്കപ്പെടുന്ന എനിക്ക് എന്നാൽ രാമൻ കാണപ്പെടുന്നില്ല. മഹതാ ശോകേന വൃതാച്ച ജീവിതം തെക്തുമിച്ചാമി, മഹത്തായ ശോകം കൊണ്ട് മൂടപ്പെട്ട ഞാൻ ജീവനെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. മാനുഷ്യം ദിഗ്ഗസ്തു കലു, മനുഷ്യത്വം എന്നുള്ളത് നിന്ദ്യം തന്നെ. പരവശ്യതാ ദിഗ്ഗസ്തു, പരാധീനത അതിലും വെച്ച് ദിക്കാകുന്നു, നിന്ദ്യമാകുന്നു. യത് ആത്മഛന്ദേന ജീവിതം പരിത്യക്തും ന ശക്യം, എന്തെന്നാൽ ഇപ്പൊ പരവശമായിരിക്കുന്നത് കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരമൊന്നും മരിക്കാൻ പോലും നിവൃത്തിയില്ലല്ലോ. അവനവന്റെ ഇഷ്ട സ്വച്ഛന്തമനുസരിച്ച് മരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല ഇവരുടെ നടുവിലായതുകൊണ്ട്. അപ്പൊ പാരതന്ത്ര്യം ഏറ്റവും ദുഃഖകരം തന്നെയാണ്. പുനഃ ദുഃഖാർത്ഥ, ഇങ്ങനെ വീണ്ടും വീണ്ടും സീതാദേവി ദുഃഖാർത്ഥയായി ഭവിച്ചു. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകിയേ ആദികാവ്യേ സുന്ദരകാണ്ഡേ പഞ്ചവിംശ സർഗ, ഇങ്ങനെ സുന്ദരകാണ്ഡത്തിലെ 25-ാം സർഗം പൂർണ്ണം. ഇനി അടുത്തത് 26-ാം സർഗം, 51 ശ്ലോകങ്ങളാണ്. ആത്മഹത്യാ നിശ്ചയം, സീത നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കണം. നാരായണ, അത ഷഡ്വിംശ സർഗ പ്രസക്താശ്രുമുഖീത്യേവം ബ്രുവന്തി ജനകാത്മജ അധോമുഖമുഖീ ബാല വിലപ്തും ഉപചക്രമേ ഉന്മത്തേവ പ്രമത്തേവ ഭ്രാന്തചിത്തേവ ശോചതി ഉപാവൃത്ത കിശോരീവ വിവേഷ്ടന്തി മഹീതലേ. അതോ മുഖമുഖി, തലകുനിച്ചുകൊണ്ട് പ്രസക്താശ്രുമുഖി, നല്ലതുപോലെ കണ്ണീരൊലിപ്പിക്കുന്നവളായിക്കൊണ്ട് അങ്ങനെയുള്ള മുഖത്തോടുകൂടി ഏവം ബാലാ ബ്രുവന്തി, ഇങ്ങനെ ഒരു കുട്ടിയെപ്പോലെ പറയുന്നവളായിക്കൊണ്ട് അവിവേകമായി പറയുന്ന പ്രലപിക്കുന്ന ജനകാത്മജ ആ ജനകപുത്രി ഉന്മത്തായിവ ഭ്രാന്തുള്ളവളെ പോലെയോ, പ്രമത്തായിവ മദ്യപാനം ചെയ്ത് പ്രമത്തരായവരെ പോലെയോ, ഭ്രാന്ത ചിത്തായിവ ഭ്രമിച്ചവൾ എന്ന പോലെയോ, ശോചതീ ദുഃഖിക്കുന്നവളായി മഹീതലെ ഉപാവൃത്ത കിശോരീവ വിവേഷ്ടന്തി, ഭൂമിയിൽ കിടന്ന് ക്ഷീണം തീർപ്പാനായിട്ട് ഇരുന്നത് അവൾ പിന്നീട് കിടന്ന് ഉരുളാൻ തുടങ്ങി. വിവേഷ്ടന്തി കിശോരീവ, കിശോരി എന്ന് പറഞ്ഞാൽ പെൺകുതിര എന്നർത്ഥമുണ്ട്, കൊച്ചുകുട്ടികൾ എന്നും അർത്ഥമുണ്ട്. അപ്പൊ കുട്ടികളെ പോലെയോ പെൺകുതിരകളെ പോലെയോ അവൾ മണ്ണിൽ കിടന്ന് ഉരുളുകയാണ്. ഇതി വിലപ്തും ഉപചക്രമേ, ഇങ്ങനെ വിലപിക്കാനും തുടങ്ങി. അപ്പൊ നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി. രാഘവസ്യ പ്രമത്തസ്യ രക്ഷസാ കാമരൂപിണ രാവണേന പ്രമത്യാഹം ആനീതാ ക്രോശദീപലാത്. രാഘവസ്യ പ്രമത്തസ്യ, രാഘവൻ അല്പം അശ്രദ്ധ കാണിച്ചപ്പോൾ ദൂരമാറിയപ്പോൾ, കാമരൂപിണ രക്ഷസാ രാവണേന പ്രമത്യ, ഇഷ്ടം പോലെ രൂപം മാറി വരുന്ന ദുഷ്ടനായ രാക്ഷസനായ രാവണനാൽ ബലാൽക്കാരേണ ഞാൻ കരയുന്നവളായ ക്രോശതി അഹം ബലാത് ആനീത, ബലാൽക്കാരേണ കൊണ്ടുവരപ്പെട്ടു. രാക്ഷസി വശമാപന്ന ബത്സ്യമാന സുദാരുണം ചിന്തയന്തി സുദുഃഖാർത്ഥ നാഹം ജീവിതമുത്സഹേ. രാക്ഷസി വശമാപന്ന,
ഈ രാക്ഷസ സ്ത്രീകളുടെ വശത്തുപെട്ടവളായിട്ട് സുദാരുണം മത്സ്യമാന അതിക്രൂരമായി ഭയപ്പെടുത്തപ്പെടുന്നവളായിട്ട് മിരട്ടപ്പെടുന്നവളായിട്ട് സുദുഃഖാർത്ത അധികം ദുഃഖാകുലയായിട്ട് ചിന്തയന്തി മനോവേദനയോടുകൂടിയവളായിട്ട് അഹം ജീവിതും ന ഉത്സഹേ ഞാൻ ജീവിക്കാൻ ഇനി താല്പര്യപ്പെടുന്നേയില്ല നഹിമേ ജീവിതൈരർത്ഥോ നൈവാർത്ഥൈർന്ന ച ഭൂഷണൈഹി വസന്ധ്യാ രാക്ഷസീ മധ്യേ വിനാ രാമം മഹാരഥം മഹാരഥം രാമം വിനാ മഹാരഥനായ രാമനെ കൂടാതെ രാക്ഷസീ മധ്യേ വസന്ധ്യാഹ രാക്ഷസ സ്ത്രീകളുടെ മധ്യത്തിൽ വസിക്കുന്നവളായിട്ടുള്ള മേ എനിക്ക് ജീവിതൈഹി അർത്ഥഹീന ജീവിതം കൊണ്ട് ഇനി എന്ത് പ്രയോജനം അർത്ഥൈഹി ഏവന ധനങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം ഭൂഷണൈഹി ചന ആടയാഭരണങ്ങളെ കൊണ്ട് ഇനി എന്ത് കാര്യം എനിക്ക് എനിക്ക് ഒന്നും വേണ്ട ഇനി അശ്മസാരമിതം നൂനം അഥവാഭി അചരാമരം ഹൃദയം മമയേനേദം ന ദുഃഖേന അവശീദ്യതേ മമ ഇതം ഹൃദയം അശ്മസാരം എന്റെ ഈ ഹൃദയം കല്ലാണെന്നാ തോന്നണ എന്തെന്നാൽ അഥവാ അജരാമരം നൂനം അല്ലെങ്കിൽ ഇത് നാശമില്ലാത്ത ജരാമരണങ്ങളില്ലാത്തൊരു വസ്തുവാണോ എന്റെ ഈ ഹൃദയം തീർച്ച തന്നെയാണ് എന്താ കാരണം ഏന ദുഃഖേനാപി ഇതം നവശീര്യതേ ഇത്ര ഘോരമായ ദുഃഖമുണ്ടായിട്ടും ഇത് തകർന്നത് തരിപ്പണമായി പോകുന്നില്ലല്ലോ ഞാൻ ഹൃദയം പൊട്ടി മരിക്കുന്നില്ലല്ലോ അപ്പൊ എന്റെ ഹൃദയം കല്ലുപോലെ നാശമില്ലാത്തൊരു വസ്തുവാണ് ദിങ്മാം അനാര്യാം അസതീം യാഹം തേന വിനാകൃത മുഹൂർത്തമഭിരക്ഷാമി ജീവിതം പാപജീവിത അസതീം അനാര്യാം മാം ദിക്കവി ഈ അസതിയായ പതിവ്രതയില്ലാത്തവളും പാതിവ്രത്യമില്ലാത്തവളും അനാര്യ ശ്രേയസ്സില്ലാത്തവളുമായിട്ടുള്ള മാം എന്നെ ദിക്ക് അപി നശിപ്പിക്കേണ്ടത് തന്നെ അങ്ങനെ ഇരുന്നിട്ടും യാഹം തേന വിനാകൃത ആ ശ്രീരാമനോട് പിരിഞ്ഞിരുന്നിട്ടും പാപജീവിത മുഹൂർത്തം ജീവിതം രക്ഷാമി ഒരു പാപജീവിതയായിക്കൊണ്ട് ഞാൻ പിന്നെയും എന്റെ ജീവിതത്തെ വെച്ചുകൊണ്ടിരിക്കുകയാണല്ലോ മര്യാദയ്ക്ക് ഞാൻ മരിക്കേണ്ടതല്ലേ അതല്ലേ പതിവ്രതയുടെ ധർമ്മം ഇപ്പൊ അദ്ദേഹത്തിൽ നിന്ന് പിരിഞ്ഞ് ഇത്രയും നേരം ഞാൻ ഇരിക്കുന്നത് എന്റെ പാപത്തിന്റെ ഫലമാണ് പാപജീവിതയാണ് ഞാൻ കാചമേ ജീവിതേ ശ്രദ്ധ സുഖേവാ തം പ്രിയം വിനാ ഭർത്താരം സാഗരാന്തായാഹ വസുതായാഹ പ്രിയം വദം സാഗരാന്തായാഹ വസുതായാഹ ഭർത്താരം പ്രിയം വദം തം പ്രിയം ച വിനാ മേ ജീവിതേവാ സുഖേവാ കാ ശ്രദ്ധ സാഗരാന്തയായ വസുതയുടെ സാഗരപര്യന്തമുള്ള ഭൂമിയുടെ ഭർത്താവായ നായകനായ പ്രിയവാദിയായ തം പ്രിയം വിനാ ആ ശ്രീരാമനാകുന്ന എന്റെ പ്രിയതമനെ കൂടാതെ മേ ജീവിതേവാ സുഖേവാ കാ ശ്രദ്ധ എനിക്ക് ഈ ജീവിതത്തിലും സുഖങ്ങളിലും ദേഹസംരക്ഷണത്തിലുമൊക്കെ എന്ത് ശ്രദ്ധയാണുള്ളത് എന്തിനാണ് ഞാനിങ്ങനെ ശ്രദ്ധിക്കണത് ഇനിയും ഞാൻ എന്തേ മരിക്കാത്തത് ഭിദ്യതാം ഭക്ഷ്യതാം വാപി ശരീരം വിസൃജാമ്യഹം ന ചാപ്യഹം ചിരം ദുഃഖം സഹേയം പ്രിയവർജിതാം ഭിദ്യതാമഭി വാ ഭക്ഷ്യതാമഭി ച എന്റെ ശരീരത്തെ ഇവര് കഷ്ണം കഷ്ണമായി മുറിക്കുകയോ തിന്നുകയോ ചെയ്യട്ടെ അഹം ശരീരം വിസൃജാമി ഞാൻ ശരീരത്തെ ഉപേക്ഷിക്കാൻ പോകുന്നു അഹം പ്രിയവർജിത ദുഃഖം ചിരം ന സഹേയം ആ പ്രിയനെ പിരിഞ്ഞതിന്റെ ദുഃഖം ഞാൻ വളരെ കാലം സഹിക്കാൻ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെ ഞാൻ ദേഹം ഉപേക്ഷിക്കാൻ പോകുന്നു ഇവര് വേണമെങ്കിൽ എന്നെ കഷ്ണം കഷ്ണമായി മുറിച്ച് തിന്നോട്ടെ ചരണേനാവിസവ്യേന ന സ്പൃശേയം നിശാചരം രാവണം കിം പുനരഹം കാമയേയം വിഗർഹിതം നിശാചരം രാവണം നിന്ദ്യനായ തുച്ഛനായ കള്ളനായ ആ രാവണനെ സവ്യേന ചരണേനാപി അഹം ന സ്പൃശേയം ഇടത്തെ കാൽകൊണ്ടുപോലും ഞാനൊന്ന് തൊടില്ല ഇടത്തെ കാൽകൊണ്ടുപോലും ഞാനൊന്ന് തൊടില്ല
പിന്നെ കിം പുനഃ കാമയേയും പിന്നെയാണോ ഞാൻ അവനെ കാമിക്കുന്നത്? നിന്ദാപൂർവം പോലും ഞാനൊന്നും അവനെ കാലുകൊണ്ട് സ്പർശിക്കില്ല. പിന്നെയാണോ പ്രിയമായിട്ട് അവന്റെ ഭാര്യയാവാൻ പോകുന്നത്? അവൻ എന്നെ കിട്ടാൻ പോകുന്നില്ല. ന കാമയേയം പ്രത്യാഖ്യാതം ന ജാനാതി നാത്മാനം നാത്മന കുലം യോ നൃശംസ സ്വഭാവേന മാം പ്രാർത്ഥയിതുമിച്ഛതി. യഹ നൃശംസ സ്വഭാവേന മാം പ്രാർത്ഥയിതും ഇച്ഛതി. ഏതൊരു രാവണൻ ക്രൂര സ്വഭാവം കൊണ്ട് എന്നെ തന്നെ ഭാര്യയായിരിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യാഖ്യാതം ന ജാനാതി, ഞാൻ എത്ര നിന്ദിച്ചു പറഞ്ഞിട്ടും അവന് മനസ്സിലാവുന്നില്ലല്ലോ. പ്രത്യാഖ്യാതം, ഞാൻ മറുപടി പറഞ്ഞു നിന്ദിച്ചിട്ട്, എന്നിട്ടും അവൻ ന ജാനാതി. ആത്മാനം ന ആത്മനഹ കുലം ന, അവൻ അവന്റെ കുലത്തെയോ അവന്റെ അവസ്ഥയെയോ കുറിച്ച് അവൻ ചിന്തിക്കുന്നേയില്ല. അത്ര നിന്ദ്യമായിട്ടാണ് അവൻ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഛിന്ന ഭിന്ന വിഭക്താവ ദീപ്തേവ അഗ്നൗ പ്രദീപിത രാവണം നോപതിഷ്ഠേയം കിം പ്രലാപേനവശ്ചിരം. ഞാൻ ഛിന്നയായിക്കോട്ടെ, ചതയ്ക്കപ്പെട്ടവളായിക്കോട്ടെ, അല്ലെങ്കിൽ ഛേദിക്കപ്പെട്ടവളായിക്കോട്ടെ, ഭിന്ന ഭേദിക്കപ്പെട്ട് പിളർക്കപ്പെട്ടവളായിക്കോട്ടെ, വിഭക്ത വെട്ടിമുറിക്കപ്പെട്ടവളായിക്കോട്ടെ, ദീപ്തേ അഗ്നൗ പ്രദീപിതാവ, ജ്വലിക്കുന്ന അഗ്നിയിൽ എന്നെ കൊണ്ട് ദഹിപ്പിച്ചോളൂ, എന്നാലും രാവണം ന ഉപതിഷ്ഠേയം, രാവണനെ ഞാൻ ഉപാസിക്കുകയില്ല, രാവണനെ ഞാൻ സേവിക്കുകയില്ല. ചിരം വഹ പ്രലാപേന കിം, നിങ്ങൾ എത്ര നേരം നിലവിളിച്ചിട്ടും ഒരു കാര്യവുമില്ല. രാക്ഷസ സ്ത്രീകളോട് പറയണം, നിങ്ങൾ എന്ത് പ്രലപിച്ചിട്ടും ഒരു കാര്യവുമില്ല. നിങ്ങൾ എന്ത് തന്നെ എന്നെ വെട്ടിമുറിച്ചാലും ചതച്ചാലും അഗ്നിയിലിട്ട് കത്തിച്ചാലും, വേണമെങ്കിൽ എന്നെ പച്ചയ്ക്ക് കത്തിച്ചോളൂ, എന്നാലും ഞാൻ നിങ്ങളുടെ സ്വാമിയായ രാവണന്റെ ഭാര്യയാവാൻ പോകുന്നില്ല. നിങ്ങൾ പറഞ്ഞതൊന്നും കേൾക്കാനും പോകുന്നില്ല. ഖ്യാതഃ പ്രാജ്ഞഃ കൃതജ്ഞശ്ച സാനുക്രോശശ്ച രാഘവഃ സദ്വൃത്തോ നിരനുക്രോശഃ ശങ്കേ മദ്ഭാഗ്യ സംശയാത്. രാഘവഃ പ്രാജ്ഞഃ കൃതജ്ഞഃ, ആ രാമൻ നല്ല പണ്ഡിതനും കൃതജ്ഞനുമാണ്. സാനുക്രോശഃ, അനുകമ്പയുള്ള ആളാണ്. ആപത്തിൽപ്പെട്ടവരോടൊക്കെ നല്ല ദീനതയുള്ള ആളാണ്. സദ്വൃത്തഃ, നല്ല സുശീലനാണ്. ഖ്യാതഃ, പ്രസിദ്ധനാണ്. എന്നാലും മദ്ഭാഗ്യ സംശയാത്, എന്റെ ഭാഗ്യദോഷം കൊണ്ട് ഭാഗ്യക്ഷയം ഹേതുവായിട്ട് നിരനുക്രോശ ഇതി ശങ്കി, അദ്ദേഹത്തിന്റെ അനുക്രോശം പോയിയോ, അദ്ദേഹത്തിന്റെ ദയ പോയിയോ, ദയയില്ലാതായോ എന്റെ ദൗർഭാഗ്യം കാരണമായിട്ട് എന്ന് ഞാൻ ശങ്കിച്ചു പോകുന്നു, സംശയിക്കുന്നു. രാക്ഷസാനാം സഹസ്രാണി ജനസ്ഥാനേ ചതുർദശ യേന ഏകേന തിരസ്ഥാനി നിരസ്ഥാനി സമാം കിം നാഭിപദ്യതേ. ജനസ്ഥാനേ യേന ഏകേന രാക്ഷസാനാം ചതുർദശ സഹസ്രാണി നിരസ്ഥാനി, ആ പഞ്ചവടിയിൽ വെച്ച് ഏതൊരു രാമനാൽ 14,000 രാക്ഷസന്മാർ വധിക്കപ്പെട്ടുവോ, ഉന്മൂലനം ചെയ്യപ്പെട്ടുവോ. സഹ മാം കിംന അഭിപദ്യതേ, അങ്ങനെയുള്ള ശക്തനായിട്ടുള്ള അദ്ദേഹം എന്താ എന്റെ അടുത്തേക്ക് വരാത്തത്? എന്റെ ഭാഗ്യദോഷം, അദ്ദേഹവും എന്നെ ഉപേക്ഷിച്ചുവോ. നിരുദ്ധ രാവണേനാഹം അല്പവീര്യേണ രക്ഷസ സമർത്ഥ കലുമേ ഭർത്ത രാവണം ഹന്തുമാഹവേ. അല്പവീര്യേണ രാവണേന രക്ഷസാഹം നിരുദ്ധ, അല്പവീര്യനായ രാക്ഷസനായ രാവണനാൽ ഞാൻ ഇപ്പോ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നു. രാവണം ആഹവേ ഹന്തും മേ ഭർത്ത സമർത്ഥ കലു, രാവണനെ യുദ്ധത്തിൽ കൊല്ലാൻ എന്റെ ഭർത്താവ് സമർത്ഥൻ തന്നെയാണ്. വിരാതോ ദണ്ഡകാരണ്യേ യേന രാക്ഷസ പുങ്കവ രണേ രാമേണ നിഹത സമാം കിം നാഭിപദ്യതേ. ദണ്ഡകാരണ്യേ വിരാത രാക്ഷസ പുങ്കവ യേന രാമേണ രണേ നിഹത, ആ രാക്ഷസ ശ്രേഷ്ഠനായ വിരാതൻ ഏതൊരു രാമനാലാണോ യുദ്ധത്തിൽ കാട്ടിൽ കൊല്ലപ്പെട്ടത്? സഹമാം, ആ രാമൻ കിം നാഭിപദ്യതേ, എന്തുകൊണ്ട് എന്റെ അടുത്തേക്ക് വരാതിരിക്കുന്നു, എന്നെ വീണ്ടെടുക്കാൻ വരാതിരിക്കുന്നതെന്തേ? കാമം മധ്യേ സമുദ്രസ്യ ലംഘേയം ദുഷ്പ്രദർശന നതു രാഘവബാണാനാം ഗതിരോധോ ഭവിഷ്യതി. ഇയം ലംഘാ സമുദ്രസ്യ മധ്യേ ദുഷ്പ്രദർശന,
കാമം ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, കാമമസ്തു യഥാ കാമം യത് ഇയം ലങ്ക, ഈ ലങ്ക സമുദ്രസ്യ മധ്യ, സമുദ്രമധ്യത്തിൽ ദുഷ്പ്രദർശന, അന്യന്മാർക്ക് ദർശിക്കാൻ പ്രവേശിക്കാൻ അതിക്രമിക്കാൻ പ്രയാസമേറിയതായിക്കോട്ടെ, അതൊന്നും എന്റെ ഭർത്താവിന് പ്രശ്നമല്ല. നിഹത സമാം കിംന അഭിപദ്യതേ, അല്ല രാഘവബാണാനാം ഗതിരോധ ന ഭവിഷ്യതി, രാമന്റെ അസ്ത്രങ്ങൾക്ക് ഗതിക്ക് തടസ്സം ഒരിടത്തും സംഭവിക്കുകയില്ല. രാമൻ അസ്ത്രമെയ്തു കഴിഞ്ഞാൽ ഏത് ലങ്കയും ഭസ്മമായി പോകും. എത്ര ദുർദർശയായിക്കോട്ടെ, അതൊന്നും രാമന്റെ ബാണങ്ങൾക്ക് പ്രശ്നമല്ല. കിംനു തൽ കാരണം യേന രാമോ ദൃഢപരാക്രമ രക്ഷസാപഹൃതാം ഭാര്യാം ഇഷ്ടാം നാഭ്യവപദ്യതേ. ദൃഢപരാക്രമ രാമ, അങ്ങനെയുള്ള ദൃഢപരാക്രമിയായ രാമൻ, രക്ഷസാപഹൃതാം ഇഷ്ടാം ഭാര്യാം, രാക്ഷസനാൽ അപഹരിക്കപ്പെട്ട ഇഷ്ടയായ പ്രിയതമയായ ഭാര്യയെ, യേന ഏതൊന്ത് കാരണം കൊണ്ടാണ് നാം അഭ്യവപദ്യതേ വന്ന് വീണ്ടെടുക്കാതിരിക്കുന്നത്, എന്തുകൊണ്ട്? തത് കാരണം കിംനു, അതെന്ത് കാരണമായിരിക്കും? എന്റെ ഭാഗ്യദോഷം തന്നെയായിരിക്കാം. ഇഹസ്താം മാം ന ജാനീതേ ശങ്കേ ലക്ഷ്മണപൂർവജ ജാനന്നഭി തേജസ്വി ദർശനം മർശയിഷ്യതി. ലക്ഷ്മണപൂർവജ തേജസ്വി, ആ ലക്ഷ്മണജ്യേഷ്ഠനായ തേജസ്വി പ്രതാപിയായ മഹാപരാക്രമിയായ രാമൻ, മാമിഹസ്താം ന ജാനീതേ ശങ്കേ, ഞാൻ ഇവിടെ ഇരിക്കുന്നതായിട്ട് അറിയുന്നില്ല എന്ന് ഞാൻ ശങ്കിക്കുന്നു. അദ്ദേഹം ഞാനിവിടെ ഉള്ളത് അറിയുന്നില്ല എന്നാണ് തോന്നുന്നത്. ജാനൻ ഹി ദർശനമഭി മർശയിഷ്യതി, അദ്ദേഹം അറിഞ്ഞിരുന്നാൽ ഈ ധിക്കാരത്തെ, ഈ അതിക്രമത്തെ സഹിക്കുമോ? ഒരിക്കലും ക്ഷമിക്കുകയില്ല. അപ്പൊ ഞാനിവിടെ ഉള്ള വിവരം അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഹൃദയോപിഗത്വാമാം രാഘവായ നിവേദയേത് ഗൃദ്രരാജോഭിസരണേ രാവണേന നിപാതിത, യഹ മാം രാവണേന ഹൃദായി രാഘവായ അഭിഗത്വ നിവേദയേത് സഹ ഗൃദ്രരാജ അഭീരണേ നിപാതിത. ആ ജടായുവിന്റെ കാര്യം പറയണ, യഹ മാം രാവണേന ഹൃദായി, ഏതൊരുവൻ ഞാൻ രാവണനാൽ അപഹരിക്കപ്പെട്ടു എന്ന് രാഘവായ അഭിഗത്വ നിവേദയേത് രാവണന്റെ അടുത്ത്, രാമന്റെ അടുത്ത് ഓടിച്ചെന്ന് പറയുമോ? അങ്ങനെ പറയേണ്ടിയിരുന്ന ആ സഹ ഗൃദ്രരാജ അഭി, ആ കഴുകരാജനായ ജടായുവും രണേ നിപാതിത, രാവണനോട് യുദ്ധത്തിൽ പതിക്കപ്പെട്ടു. അവൻ വാസ്തവത്തിൽ യുദ്ധം ചെയ്യല്ല വേണ്ടിയിരുന്നത്, ഓടിച്ചെന്ന് രാമനോട് പറഞ്ഞാൽ മതിയായിരുന്നു, അവൻ വന്ന് അവന്റെ ജീവനെയും കളഞ്ഞു. കൃതം കർമ്മ മഹത്തേന മാം തദാഭ്യവപദ്യത തിഷ്ഠതാ രാവണദ്വന്ദ്വേ വൃദ്ധേനാഭി ജടായുഷ. ആ ജടായുവിനെ കുറിച്ച് പരിതപിക്കുന്നു. തേന ജടായുഷ വൃദ്ധേനാഭി, ആ ജടായുസ് വൃദ്ധനായിട്ട് പോലും, വയസ്സനായിട്ട് പോലും മാം തിഷ്ഠത, എന്നെ സഹായിക്കുന്നവനായിട്ട് രാവണദ്വന്ദ്വേ അഭ്യവപദ്യത, രാവണനുമായിട്ടുള്ള ദ്വന്ദ്വയുദ്ധത്തിൽ അപജയപ്പെട്ടവനായി. തഥാ മഹത് കർമ്മകൃതം, അപ്രകാരം ഇരുന്നാലും അവൻ എത്ര വലിയ കാര്യമാണ് ചെയ്തത് എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. യതി മാമിഹ ജാനീയാത് വർത്തമാനം സ രാഘവ അദ്യ ബാണൈരഭിക്രുദ്ധ കുര്യാത് ലോകം അരാക്ഷസം വിദമേച്ച പുരീം ലങ്കാം ശോഷയേച്ച മഹോദതിം രാവണസ്യ ച നീചസ്യ കീർത്തിം നാമ ച നാശയേത്. സഹ രാഘവ മാമിഹ വർത്തമാനം ജാനീയാദ്യതി, ആ രാമൻ ഞാനിവിടെ വർത്തിക്കുന്നത് അറിയുന്നു എങ്കിൽ അദ്യ അഭിക്രുദ്ധ, ഇന്ന് തന്നെ വന്ന് കോപത്തോടുകൂടെ ബാണൈഹി ലോകമരാക്ഷസം കുര്യാത്, തന്റെ ബാണങ്ങളെ കൊണ്ട് ലോകത്തെ രാക്ഷസന്മാരില്ലാത്തതാക്കി ചെയ്യുമായിരുന്നു. ലങ്കാപുരിച്ച വിധമേത്, ലങ്കാപുരിയെ ഊതിപ്പറപ്പിച്ചു കളയുമായിരുന്നു. മഹോദതിംച്ച ശോഷയേത്, വേണ്ടി വന്നാൽ വഴിയിലുള്ള സമുദ്രത്തെ തന്നെ വറ്റിച്ചു കളയുമായിരുന്നു. നീചസ്യ രാവണസ്യ കീർത്തിംച്ച നാമനാശയേത്,
നീചനായ രാവണന്റെ യശസ്വിനെ മുഴുവൻ അദ്ദേഹം നശിപ്പിച്ചു കളയുമായിരുന്നു. തതോ നിഹതനാഥാനാം രാക്ഷസീനാം ഗൃഹേ യഥാ ഗൃഹേ ഗൃഹേ യഥാഹമേവം രുദതി തദാ ഭൂയോ ന സംശയഃ. തഥ യഥാ ഏവമഹം രുദതി, അപ്രകാരം തന്നെ രാമൻ അറിഞ്ഞുകഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണോ ഇവിടെ കരയുന്നത് അതുപോലെ നിഹതനാഥാനാം രാക്ഷസീനാം തഥാ ഭൂയഃ ന സംശയഃ. നാഥന്മാർ കൊല്ലപ്പെട്ട രാക്ഷസ സ്ത്രീകളുടെ നിലവിളി ഇവിടെ അതിനേക്കാൾ വലുതായിട്ട് ഭവിക്കുമായിരുന്നു. അദ്ദേഹം അറിയാത്തതുകൊണ്ടാണ് ഈ രാക്ഷസ സ്ത്രീകളൊക്കെ ഭർത്താക്കന്മാരോടുകൂടി ഇരുന്ന് സുഖിക്കുന്നത്. അന്വിഷ്യ രാക്ഷസാം രക്ഷസാം ലങ്കാം കുര്യാത് രാമഃ സ ലക്ഷ്മണ നഹി താഭ്യാം റിപുർദൃഷ്ടോ മുഹൂർത്തമഭി ജീവതി സഹ ലക്ഷ്മണ രാമഃ രക്ഷസാം ലങ്കാം അന്വിഷ്യ കുര്യാത്. ലക്ഷ്മണ സഹിതനായ രാമൻ തീർച്ചയായിട്ടും രാക്ഷസന്മാരുടെ ഈ ലങ്കയെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. താഭ്യാം ദൃഷ്ട റിപുഹു, ആ രണ്ടുപേരാലും കാണപ്പെടുന്ന ശത്രു മുഹൂർത്തമഭിജീവതീഹി, അല്പനേരം പോലും പിന്നെ ബാക്കി ജീവിച്ചിരിപ്പുണ്ടാവില്ല, ഉറപ്പാണ്. അവരൊന്ന് വരട്ടെ ഇങ്ങോട്ട്, അവരൊന്ന് കണ്ടുകിട്ടട്ടെ. ചിതാധൂമാകുലപദ ഗൃദ്രമണ്ഡല സങ്കുല അചിരേണൈവ ലങ്കേയം ശ്മശാന സദൃശീ ഭവേത്. അചിരേണയേവയ്യം ലങ്ക, അധികം താമസിയാതെ തന്നെ ഈ ലങ്ക ചിതാധൂമാകുലപത, ആളുകളുടെ ചിതകളുടെ പുക കൊണ്ട് എല്ലായിടവും നിറഞ്ഞതായിട്ട്, വഴികളെല്ലാം ചിതകൾ കൂട്ടിക്കൂട്ടി ആ പുക കൊണ്ട് മൂടിയതായിട്ട്, ഗൃദ്രമണ്ഡല സങ്കുല കഴുകന്മാരുടെ കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായിട്ട്, ശ്മശാന സദൃശി ഭവേത്, ഒരു ചുടുകാട് പോലെ ആവാൻ പോവുകയാണ്. അചിരേണൈവ കാലേന പ്രാപ്സ്യാമ്യേവ മനോരഥം ദുഷ്പ്രസ്ഥാനോയമാഖ്യാദി സർവേഷാം ഗോ വിപര്യയം. അചിരേണ കാലേനേവ മനോരഥം പ്രാപ്സ്യാമിയേവ, അധികം താമസിയാതെ തന്നെ ഞാൻ എന്റെ മനോരഥത്തെ പ്രാപിക്കും നിശ്ചയം. അയം ദുഷ്പ്രസ്ഥാനഃ വഹ സർവേഷാം വിപര്യയം ആഖ്യാദി, രാക്ഷസ സ്ത്രീകളെ നോക്കിക്കൊണ്ട് പറയാണ്, അയം ദുഷ്പ്രസ്ഥാനഃ, നിങ്ങളുടെ ഈ തോന്നിയ വാസം, നിങ്ങളുടെ ഈ ദുർനടപടികൾ, വഹ സർവേഷാം നിങ്ങളുടെ എല്ലാവരുടെയും വിപര്യയമാഖ്യാതി, നാശത്തെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. യാദൃശാനീഹ ദൃശ്യന്തേ ലങ്കായാം അശുഭാനി വൈ അചിരേണൈവ കാലേന ഭവിഷ്യതി ഹതപ്രഭാ. അചിരേണ കാലേനേവ ഹതപ്രഭാ ഭവിഷ്യതി വൈഹ, അധികം താമസിയാതെ ഈ ലങ്ക ഇതിന്റെ പ്രകാശമെല്ലാം നഷ്ടപ്പെട്ട്, ഇതിന്റെ ശോഭയെല്ലാം നഷ്ടപ്പെട്ടതായി ഭവിക്കാൻ പോകുന്നു. ഇഹ യാദൃശാനി അശുഭാനി ലങ്കായാം ദൃശ്യന്തേ, അതുപ്രകാരമുള്ള അശുഭ ലക്ഷണങ്ങളാണ് ഇവിടെ ഈ ലങ്കയിൽ കാണപ്പെടുന്നത്. ഓരോ ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്, ഈ ലങ്ക നശിക്കാൻ പോകുന്നു. നൂനം ലങ്ക ഹതേ പാപേ രാവണേ രാക്ഷസാദമി ശോഷം യാസ്യതി ദുർദർശ പ്രമദാവിതവായതാം. പാപേ രാക്ഷസാദമേ രാവണേ ഹതേ, പാപിയായ രാക്ഷസാദമനായ രാവണൻ കൊല്ലപ്പെടുമ്പോൾ ദുർദർശ ലങ്ക, ആരാലും കീഴ്പ്പെടുത്താൻ പറ്റാത്ത ലങ്ക, വിധവാ പ്രമദായത, ഒരു വിധവയായ സ്ത്രീയെ പോലെ, നൂനം ശോഷം യാസ്യതി, ഉടനെ തന്നെ ക്ഷയിക്കാൻ പോവുകയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീകൾ എത്ര യൗവനയുക്തകളാണെങ്കിലും കുറച്ചു കാലം കൊണ്ട് ക്ഷയിച്ചു പോകും. അതുപോലെ ഈ ലങ്കയും നാഥനില്ലാതെ നശിക്കാൻ പോവുകയാണ്. പുണ്യോത്സവ സമൃദ്ധാച നഷ്ടഭർത്രീ സരാക്ഷസ ഭവിഷ്യതി പുരീ ലങ്ക നഷ്ടഭർത്രീ യഥാംഗന. പുണ്യോത്സവ സമൃദ്ധ സരാക്ഷസാലങ്ക പുരീച, പുണ്യോത്സവങ്ങൾ സമൃദ്ധമായതും രാക്ഷസന്മാരോടുകൂടിയതുമായ ഈ ലങ്ക നഷ്ടഭർത്രീ അംഗനായതാ, ഭർത്താവ് നശിച്ച സ്ത്രീയെ പോലെ നഷ്ടഭർത്രീ ഭവിഷ്യത്തി, സ്വാമിയില്ലാതെ നാഥനില്ലാത്ത കളരിയായി നശിക്കാൻ പോകുന്നു.
നൂനം രാക്ഷസ കന്യാനാം രുദന്തീനാം ഗൃഹേ ഗൃഹേ ശ്രോഷ്യാമി നചരാദേവ ദുഃഖാർത്താനാമിഹ ധ്വനീം ഇഹ നചരാദേവ നൂനം ഗൃഹേ ഗൃഹേ ദുഃഖാർത്താനാം രുദന്തീനാം രാക്ഷസ കന്യാനാം ധ്വനീം ശ്രോഷ്യാമി ഇവിടെ ഞാൻ അധികം താമസിയാതെ ഓരോ ഗൃഹങ്ങളിലും രാക്ഷസ ഗൃഹങ്ങളിലും ദുഃഖാർത്തകളായ നിലവിളിച്ചു കരയുന്ന രാക്ഷസ കന്യകമാരുടെ ധ്വനിയെ ഞാൻ കേൾക്കാൻ പോകുന്നു. എല്ലാ സ്ത്രീകളും ഇവിടെ വാവിട്ട് നിലവിളിച്ചു കരയാൻ പോകുന്നത് ഞാൻ കേൾക്കുന്നു, ഞാൻ കേൾക്കാൻ പോകുന്നു. സാന്തകാര ഹതദ്യോത ഹത രാക്ഷസ പുങ്കവ ഭവിഷ്യതി പുരീലങ്ക നിർദഗ്ധ രാമസായ കൈഹി യതി നാമ സശൂരോ മാം രാമോ രക്താന്തലോചന ജാനീയാത് വർത്തമാനാം ഹി രാവണസ്യ നിവേശനേ. ആ ശൂര രക്താന്തലോചന സഹ രാമ ശൂരൻ പരാക്രമിയായ ചുവന്ന കണ്ണുകളോടുകൂടിയവനായ രാമൻ മാം രാവണസ്യ നിവേശനേ വർത്തമാനാം ജാനീയാത് യതി നാമ ഞാൻ ഈ രാവണന്റെ ഗൃഹത്തിൽ വർത്തിക്കുന്നുണ്ട് എന്ന് അറിയുകയാണെങ്കിൽ ലങ്കാപുരി ഈ ലങ്കാനഗരം രാമസായകൈഹി നിർദഗ്ധ ശ്രീരാമന്റെ ബാണങ്ങളെ കൊണ്ട് നല്ലതുപോലെ ദഹിപ്പിക്കപ്പെട്ട് ഹതദ്യോത അതിന്റെ ശോഭയെല്ലാം ദ്യുതിയെല്ലാം നശിച്ച് സാന്തകാര ഇരുളടഞ്ഞതായിട്ട് ഹതരാക്ഷസ പുങ്കവാഹി ഭവിഷ്യതി രാക്ഷസ വീരന്മാരെല്ലാം നശിച്ചതായി കൊല്ലപ്പെട്ടതായി ഭവിക്കാൻ പോകുന്നു. അനേന തു നൃശംസേന രാവണേനാദമേനമേ സമയോയസ്തു നിർദ്ദിഷ്ട തസ്യ കാലോയമാഗത അനേന നൃശംസേന അധമേന രാവണേന ഈ ക്രൂരനും ദുഷ്ടനുമായ രാവണാദമനാൽ മേ നിർദ്ദിഷ്ട സമയ യഹ തു എനിക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഒരു കാലമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, അവധി. തസ്യ കാല അയം തു ആഗത അതിനുള്ള കാലവും ഇതാ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ആകെ രണ്ടു മാസേ ബാക്കിയുള്ളൂ, ഒരു വർഷം തന്നിരുന്നതാണ് അതിലെ പത്ത് മാസം പാഴായിപ്പോയി. ഇനി ആകെക്കൂടി രണ്ടു മാസമേ ബാക്കിയുള്ളൂ, അതിൻ്റെ ഉള്ളിൽ വന്നു വേണം എന്നെ രക്ഷിക്കാൻ. അകാര്യം യേന ജാനന്തി നൈറുദാഹ പാപചാരിണ അധർമാത്തു മഹോൽപാദോ ഭവിഷ്യതി ഹി സാമ്പ്രതം പാപചാരിണ നൈറുദാഹ ഏ അകാര്യം ന ജാനന്തി പാപകർമ്മങ്ങൾ ചെയ്യുന്ന ഈ രാക്ഷസന്മാർക്ക് അകാര്യം അധർമ്മം അകൃത്യമൊന്നും അറിയുകയില്ല. എന്താ ചെയ്യേണ്ടതെന്നൊരു വകതിരിവൊന്നുമില്ലാത്തവരാണ്. എന്ത് തോന്നിയവാസവും ചെയ്യും. അധർമാത് സാമ്പ്രതം മഹോൽപാദ തുഹി ഭവിഷ്യതി ആ അധർമ്മത്തിന്റെ ഫലമായിട്ട് ഇപ്പോ അവർക്ക് വലിയ നാശമാണ് എല്ലാവർക്കും വന്നു ചേരാൻ പോകുന്നത്. നൈതേ ധർമ്മം വിജാനന്തി രാക്ഷസാപിശിദാശനാഹ ധ്രുവം മാം പ്രാതരാശാർത്ഥേ രാക്ഷസ കൽപ്പയിഷ്യതി പിശിദാശനാഹ ഏതേ രാക്ഷസാഹ ധർമ്മം ന വിജാനന്തി മാംസഭക്ഷണം ചെയ്യുന്ന ഈ രാക്ഷസന്മാർക്ക് ഒരു ധർമ്മവും അറിയില്ല. മാം പ്രാതരാശാർത്ഥേ രാക്ഷസ കൽപ്പയിഷ്യതി ധ്രുവം എന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പ്രാതരാശത്തിനായിക്കൊണ്ട് ഈ രാക്ഷസന്മാർ കൽപ്പിക്കും നിശ്ചയം ധ്രുവം. അപ്പൊ രാക്ഷസന്മാർ എന്നെ പ്രാതരാശമാക്കി ചെയ്യും, സംശയമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കഴിക്കും. സാഹം കഥം കരിഷ്യാമി തം വിനാ പ്രിയദർശനം രാമം രക്താന്തനയനം അപശ്യന്തി സുദുഃഖിത രക്താന്തനയനം പ്രിയദർശനം തം രാമം വിനാ അപശ്യന്തി ആ ചുവന്ന കടക്കണ്ണുള്ളവനും പ്രിയദർശനനുമായ കാണാൻ സന്തോഷമുണ്ടാക്കുന്ന ആ രാമനെ പിരിഞ്ഞ് അപശ്യന്തി അദ്ദേഹത്തെ കാണാതെ സുദുഃഖിതാ സാ അഹം കഥം കരിഷ്യാമി ഏറ്റവും അധികം ദുഃഖിതയായിട്ടുള്ള ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരമാണ് വർത്തിക്കേണ്ടത്. യതി കശ്ചിത് പ്രദാതാമേ വിഷസ്യാദ്യ ഭവേദിഹ ക്ഷിപ്രം വൈവസ്വതം ദേവം പശ്യേയം പതിനാവിനാ അദ്യ കശ്ചിത് മേ വിഷസ്യ പ്രദാതാ ഇഹ ഭവേദ്
ഇപ്പോൾ ഏതെങ്കിലും ഒരുവൻ എനിക്ക് വിഷം നൽകുന്നുവെങ്കിൽ യദി അങ്ങനെ കിട്ടുകയാണെങ്കിൽ പതിനാവിന ഭർത്താവിനെ കൂടാതെ ക്ഷിപ്രം വേഗത്തിൽ തന്നെ ഞാൻ വൈവസ്വതം ദേവം പശ്യേയം. ആ വൈവസ്വതൻ യമന്റെ പര്യായമാണ്. കടോപനിഷത്തിൽ വൈവസ്വത ഉദകം ഹര യമധർമ്മരാജാവിന്റെ ഭാര്യ പറയും, ഏ വൈവസ്വത വെള്ളം കൊടുക്ക നചികേതസ്സിന്. വൈവസ്വതൻ വിവസ്വാന്റെ പുത്രൻ, സൂര്യന്റെ പുത്രനാണ് യമദേവൻ. അതുകൊണ്ട് വൈവസ്വതൻ എന്ന പേര്. ആ യമനെ ഞാൻ ചെന്ന് വേഗം ചെന്ന് കാണും, മരിച്ചിട്ട് ആരെങ്കിലും എനിക്ക് അല്പം വിഷം തന്നിരുന്നെങ്കിൽ ഞാൻ മരിക്കുമായിരുന്നു. ജീവതീം രാമ സമാം ഭരതപൂർവജ ജാനന്ദ തൗന കുര്യാദാം നോർവ്യാം ഹിമമമാർഗണം. ആ ഭരതപൂർവജ സഹ രാമ ഭരതജ്യേഷ്ഠനായ രാമൻ മാം ജീവതീം അജാനാത് ഞാൻ ജീവിച്ചിരിക്കുന്നത് അറിയുന്നില്ല. ന അജാനാത് അറിയുന്നില്ല എന്നർത്ഥം. തൗ ജാനന്തൗ ഹി അവർ രണ്ടുപേരും അറിയുന്നുവെങ്കിൽ, രാമലക്ഷ്മണന്മാർ ഞാൻ ജീവിച്ചിരിപ്പുള്ളത് അറിയുമെങ്കിൽ, ഉർവ്യാം മമ മാർഗണം ന കുര്യാതാം ന ഭൂമിയിൽ എന്നെ തിരയാതിരിക്കുമോ, ചെയ്യാതിരിക്കുകയില്ല, എന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പൊ അവര് ഞാൻ എവിടെ ഇരിക്കുന്നു എന്നറിയാത്തത് കൊണ്ടാണ് തെരഞ്ഞു പിടിക്കാത്തത്. നൂനം മമൈവ ശോകേന സവീരോ ലക്ഷ്മണാഗ്രജ ദേവലോകം ഇതോ യാത തെക്വാ ദേഹം മഹീതലേ. സംശയിക്കുകയാണ് ലക്ഷ്മണാഗ്രജ സഹ വീര ആ ലക്ഷ്മണ ജ്യേഷ്ഠനായ രാമൻ മമ ശോകേന ഏവ എന്നെ പിരിഞ്ഞതിന്റെ ദുഃഖം കൊണ്ട് തന്നെ മഹീതലേ ദേഹം തെക്വാ ഭൂമിയിൽ ദേഹം ഉപേക്ഷിച്ച് ഇതഹ ദേവലോകം യാതഹ നൂനം. ഇനി അദ്ദേഹം എന്നെ പിരിഞ്ഞ ദുഃഖം കൊണ്ട് ശരീരം ഉപേക്ഷിച്ച് ദേവലോകം പോയി കാണും തീർച്ച. അദ്ദേഹം മരിച്ചിരിക്കും. എന്നെ പിരിഞ്ഞ് ഇത്രയും കാലം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഉറപ്പാണ്. അദ്ദേഹം മരിച്ചിരിക്കും. നൂനം ധന്യദേവാസഗന്ധർവാഹ സിദ്ധാശ്ച പരമർഷയ മമ പശ്യന്തിയേ നാദം രാമം രാജീവലോചനം. ആ ദേവലോകവാസികൾ ഭാഗ്യവാന്മാര് എന്നാ പറയണത്. മമ നാദം രാജീവലോചനം രാമം എന്റെ ഭർത്താവായ എന്റെ പ്രിയതമനായ താമരക്കണ്ണനായ രാമനെ ദേവാഹ സഗന്ധർവാഹ സിദ്ധാഹ ച പരമർഷയ ഏ ധന്യാഹ പശ്യന്തി. ദേവന്മാരും ഗന്ധർവന്മാരും സിദ്ധന്മാരും പരമഋഷികളും അങ്ങനെ ധന്യാത്മാക്കൾ കാണും. ദേവലോകത്ത് ചെല്ലുന്ന എന്റെ ഭർത്താവിനെ ആ മഹാത്മാക്കളൊക്കെ കാണും. അഥവാ നഹി തസ്യാർത്ഥോ ധർമ്മകാമസ്യ ധീമതഃ മയാ രാമസ്യ രാജർഷേ ഭാര്യയാ പരമാത്മനഃ ധീമതഃ ധർമ്മകാമസ്യ രാജർഷേ പരമാത്മനഃ തസ്യ രാമസ്യ. ആ ധീമാനായ ധർമ്മകാമൻ ധർമ്മത്തെ തന്നെ മുറുക്കെ പിടിക്കുന്നവനായ രാജർഷിയും പരമാത്മസ്വരൂപിയുമായ രാമന് ഭാര്യ മയാ അർത്ഥ നഹി അഥവാ ഭാര്യയായ എന്നാൽ നിറവേറ്റത്തക്കതായിട്ടുള്ള യാതൊരു പ്രയോജനവും ഇല്ല എന്നാ തോന്നണ. അദ്ദേഹം ധർമ്മകാമനാണ്. സീതയ്ക്കറിയാം രാമന് ധർമ്മത്തിൽ മാത്രമാണ് നിഷ്ഠാ മുറുകപ്പിടുത്തം. അർത്ഥകാമങ്ങളൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. അർത്ഥകാമങ്ങളൊക്കെ നശിച്ചാലും അദ്ദേഹം തന്റെ ധർമ്മത്തെ വെടിയുകയില്ല. അതുകൊണ്ട് അദ്ദേഹം ഞാൻ പോയാലും അദ്ദേഹത്തിന് വലിയ നഷ്ടമൊന്നുമില്ല. അദ്ദേഹം ധർമ്മത്തെ മാത്രം മുറുക്കപ്പിടിക്കുന്നവനാണ്, കാമവർജിതനാണ്. അതുകൊണ്ട് വൈരാഗ്യം വന്ന് കാണും ചിലപ്പോ, അപ്പൊ എന്നെ ഉപേക്ഷിച്ച് കാണും. ഇങ്ങനെയൊക്കെ ശങ്കിക്കുകയാണ്. ദൃശ്യമാനേ ഭവേത് പ്രീതി സൗഹൃദം നാസ്ത്യപശ്യത നാശയന്തി കൃതജ്ഞാസ്തു ന രാമോ നാശയിഷ്യതി. ദൃശ്യമാനേ പ്രീതി ഭവേത് അപശ്യത നാസ്തി സൗഹൃദം കൃതജ്ഞാഹ നാശയന്തി രാമഹ തൂ നാശയിഷ്യതി. നമ്മുടെയൊക്കെ സ്വഭാവം പറയാണ് സീത. നമ്മളൊക്കെ എങ്ങനെയാണ്? ഔട്ട് ഓഫ് സൈറ്റ് ഈസ് ഔട്ട് ഓഫ് മൈൻഡ്. എന്നാൽ രാമൻ അങ്ങനെയല്ല.
ദൃശ്യമാനെ പ്രീതിഹി ഭവേത്, നേരിൽ കാണുമ്പോൾ നല്ല പ്രേമമൊക്കെ ഉണ്ടാവും. അപശ്യത നാസ്തി, കാണാതിരുന്നാൽ ഒരു സ്നേഹവുമില്ല. ഇതാണ് ലോകസ്വഭാവം. അങ്ങനെയുള്ള കൃതജ്ഞാഹ സൗഹൃദം നാശയന്തി, നന്ദി കെട്ട ആളുകൾ സൗഹൃദത്തെ ഉപേക്ഷിക്കുന്നു. എന്നാൽ രാമഹതു ന നാശയിഷ്യതി, രാമൻ അങ്ങനെയല്ല. തീർച്ചയായിട്ടും രാമൻ അതുകൊണ്ട് എന്നെ ഉപേക്ഷിക്കുകയില്ല. രാമൻ എന്നെ കൊണ്ട് പ്രയോജനമില്ലെങ്കിലും അദ്ദേഹം സൗഹൃദം ഉപേക്ഷിക്കുന്ന ആളല്ല. ഒരാളെ കാണുമ്പോൾ മാത്രം പ്രീതിപൂർവം പെരുമാറുകയും കാണാതിരിക്കുമ്പോൾ മറന്നു കളയുകയും ചെയ്യുന്ന സ്വഭാവം രാമനില്ല. തന്നെ സ്നേഹിക്കുന്നവരെ രാമൻ ജീവൻ കൊടുത്തും രക്ഷിക്കുന്നവനാണ്. ആ സ്വഭാവമുണ്ട്. അതാണ് ഇപ്പൊ ആകെ ഒരു പ്രത്യാശ. എനിക്ക് ചില ഗുണങ്ങളൊക്കെ ഇല്ലേ, രാമന് വേണ്ടത്തക്കതായിട്ടുള്ള ഗുണങ്ങൾ ഇല്ലയോ എന്തോ? അഥവാ മേ ഭാഗ്യക്ഷയ കിംനു, അല്ലെങ്കിൽ എന്റെ ഭാഗ്യക്ഷയം സംഭവിച്ചുവോ? ഭാമിനീയാഹം മുഖ്യേന രാമേണഹീന സീതാമിഹി, പെണ്ണായി സുന്ദരിയായി ജനിച്ച ഈ ഞാൻ മുഖ്യനായ ശ്രീരാമനോട് കൂടാതെ ഇപ്പൊ വേർപിരിഞ്ഞ് വിലപിക്കുകയാണല്ലോ, തപിക്കുകയാണല്ലോ ഞാൻ. എന്റെ ഭാഗ്യക്ഷയമായിരിക്കാം, ഗുണമില്ലായ്മയായിരിക്കാം. ശ്രേയോമേ ജീവിതാൻ മർത്തും വിഹീനായ മഹാത്മന, രാമാദ് അക്ലിഷ്ട ചാരിത്രാത് ശൂരാത് ശത്രു നിബർഹണാത്. മഹാത്മന അക്ലിഷ്ട ചാരിത്രാത് ശൂരാത്, മഹാത്മാവും യാതൊരു ദോഷവുമില്ലാത്ത പാതിവ്രത്യം അഥവാ ഏകപത്നീവ്രതം എന്ന ചാരിത്രം സ്വഭാവശുദ്ധിയെല്ലാം ഉള്ളവനായ പരാക്രമിയായ ശത്രു നിബർഹണാത്, ശത്രുക്കളെ നശിപ്പിക്കുന്നവനുമായിട്ടുള്ള രാമാത്, ആ രാമനിൽ നിന്ന് വിഹീനായ മേ, പിരിഞ്ഞിരിക്കുന്നവളായ എനിക്ക് ജീവിതാത് മർത്തും ശ്രേയ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ശ്രേയസ്കരം. അഥവാ ന്യസ്ത ശസ്ത്രൗതൗ വനേ മൂലബലാശിനൗ ഭ്രാതരൗ ഹി നരശ്രേഷ്ഠൗ ചരന്തൗ വനഗോചരൗ. ആ നരശ്രേഷ്ഠൗ തൗ ഭ്രാതരൗ വനേ ചരന്തൗ, നരശ്രേഷ്ഠന്മാരായിട്ടുള്ള ആ രണ്ട് സഹോദരന്മാർ രാമലക്ഷ്മണന്മാർ വനത്തിൽ സഞ്ചരിക്കുന്നവരായിട്ട്, മൂലബലാസിനവു വനഗോചരവു, മൂലബലങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് വനത്തിൽ സഞ്ചരിക്കുന്നവര് വനവാസികളായിട്ട്, ന്യസ്തശസ്ത്രൗഹി അഥവാ ആയുധങ്ങളൊക്കെ ഉപേക്ഷിച്ച് സന്യാസിമാരായി തീർന്നുവോ ആവോ? എല്ലാം ഉപേക്ഷിച്ച് ആയുധങ്ങളൊക്കെ വെടിഞ്ഞ് വനവാസികളായി സന്യാസികളായി കൂടിയോ ആവോ? അഥവാ രാക്ഷസേന്ദ്രേണ രാവണേന ദുരാത്മന ചദ്മനാഘാതിതൗ ശൂരൗ ഭ്രാതരൗ രാമലക്ഷ്മണൗ, അഥവാ ശൂരൗ ഭ്രാതരൗ രാമലക്ഷ്മണൗ. ഒരുപക്ഷെ ശൂരന്മാരായ സഹോദരന്മാരായ രാമലക്ഷ്മണന്മാർ രാക്ഷസേന്ദ്രേണ ദുരാത്മന രാവണേന ചദ്മനാഘാതിതൗ, ദുരാത്മാവായ ദുഷ്ടാത്മാവായ രാവണനാൽ ചദ്മന ചതിയായിട്ട് മറവായിട്ട് വഞ്ചനയായിട്ട് ഘാതിതൗ, എങ്ങനെയെങ്കിലും കൊല്ലപ്പെട്ടിരിക്കുമോ? സാഹമേവം ഗതേ കാലേ മർത്തുമിച്ഛാമി സർവദാ നചമേ വിഹിതോ മൃത്യു അസ്മിൻ ദുഃഖേ വിവർത്തതി. സാഹമേവം ഗതേ, അങ്ങനെയുള്ള ഈ ഞാൻ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ, സർവദാ മർത്തുമിച്ഛാമി, എല്ലാ പ്രകാരത്തിലും മരിക്കാൻ ആഗ്രഹിക്കുന്നു. അഭിമേ വിഹിത മൃത്യു അസ്മിൻ ദുഃഖേ കാലേന വർത്തതീച്ച, എനിക്ക് വിഹിതമായിട്ടുള്ള മരണം ഈ ദുഃഖകാലത്ത് വർത്തിക്കുന്നുമില്ല, വരുന്നുമില്ല. എന്തായത്? എനിക്ക് മരിക്കണം എന്നുണ്ട്, പക്ഷെ എന്താ ഈ മരണം എന്നെ വന്ന് പുൽകാത്തത്? ധന്യാഹ കലു മഹാത്മാനോ മുനയ സത്യസമ്മതാഹ ജിതാത്മാനോ മഹാഭാഗ ഏഷാം നസ്തഹ പ്രിയാപ്രിയേ. ഏഷാം മഹാത്മാനഹ ജിതാത്മാനഹ മഹാഭാഗ മുനയഹ,
ധന്യാഹ സത്യസമ്മതാഹ പ്രിയാ പ്രിയേനസ്തഹ. ഏതൊരു മുനിമാർക്കാണോ സുഖദുഃഖങ്ങൾ രണ്ടും പ്രിയാപ്രിയങ്ങൾ രണ്ടും ഇല്ലാതിരിക്കുന്നത്, അവരാണ് വാസ്തവത്തിൽ മഹാത്മാക്കൾ, ഭാഗ്യവാന്മാർ. ജിതാത്മാനഹ, അവർ ഇന്ദ്രിയങ്ങളെ ജയിച്ച ഭാഗ്യശാലികളാണ്, ധന്യാത്മാക്കളാണ്, സത്യസമ്മതാഹ. തീർച്ചയായിട്ടും എല്ലാവരാലും കൊണ്ടാടപ്പെടേണ്ടവരാണ്. അപ്പോൾ പ്രിയാപ്രിയങ്ങളില്ലാത്തവരാണ് ഭാഗ്യവാന്മാർ, മുനിമാരാണ് ഭാഗ്യവാന്മാർ. എൻ്റെ ഈ രാമനോടുള്ള പ്രേമാധിക്യം തന്നെയാണ് എൻ്റെ ദുഃഖ കാരണം. പ്രിയാന്ന സംഭവേ ദുഃഖം അപ്രിയാതധികം ഭയം താഭ്യാം ഹേ വിയുജ്യന്തേ നമസ്തേഷാം മഹാത്മനാം. പ്രിയാത് ദുഃഖം ന, ആ മഹാത്മാക്കൾക്ക് സുഖമുണ്ടാകുമ്പോൾ മനസ്സിന് അസന്തുഷ്ടിയില്ലാതിരിക്കുന്നു. അല്ല, സോറി, നമ്മളെ പോലെയുള്ള ആളുകൾക്ക് പ്രിയാത് ദുഃഖം, സുഖമുണ്ടാകുമ്പോൾ ദുഃഖം വിട്ടുപോകുന്നു. അപ്രിയാതധികം ഭയം സംഭവേത്, ദുഃഖമുണ്ടാകുമ്പോൾ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഭയം, മനോവേദനയൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ ഏ യാവരാണോ താഭ്യാം ഹി വിയുജ്യന്തേ, ഈ സുഖദുഃഖങ്ങളാൽ വിയുക്തരായിരിക്കുന്നത്, വേർപെട്ടിരിക്കുന്നത്, സുഖദുഃഖ ചിന്തകളില്ലാതിരിക്കുന്നത്, തേഷാം മഹാത്മനാം നമഃ, അങ്ങനെയുള്ള മഹാത്മാക്കൾക്ക് നമസ്കാരം. അവരാണ് ഭാഗ്യവാന്മാർ. സുഖദുഃഖ ചിന്തകളില്ലാത്തവർ ഭാഗ്യവാന്മാർ. സുഖദുഃഖ ചിന്തകളുള്ളവർക്ക് എപ്പോഴും ഭയവും ദുഃഖവും തന്നെയാണ്. സാഹം ത്യക്താ പ്രിയേണേഹ രാമേണ വിദിതാത്മന പ്രാണാൻ ത്യക്ഷ്യാമി പാപസ്യ രാവണസ്യ ഗതാവശം. സാ അഹം, അങ്ങനെ സുഖദുഃഖാദിയെ ജയിക്കാൻ കഴിയാത്തവളായ ഈ ഞാൻ, പ്രിയേണ വിദിതാത്മന രാമേണ ത്യക്താ, പ്രിയനും എല്ലാം അറിയുന്നവനുമായിട്ട് രാമനാൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പാപസ്യ രാവണസ്യ വശം ഗതാ, പാപിയായ രാവണന്റെ വശത്ത് പ്രാപിച്ചിരിക്കുന്നു. ഇഹ പ്രാണാന്ത്യക്ഷ്യാമി, ഇവിടെ തന്നെ ഞാൻ എൻ്റെ പ്രാണങ്ങളെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രാണങ്ങളെ ത്യജിക്കാൻ പോകുന്നു. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാത്മീകിയേ ആദികാവ്യേ സുന്ദരകാണ്ഡേ ഷഡ്വിംശ സർഗ, ഇങ്ങനെ 26-ാം സർഗം. അല്ലേ, നമ്മൾക്കറിയാം, കൊച്ചുകുട്ടികൾ സ്കൂളിൽ പോയിട്ട് വരാൻ വൈകിയാൽ അമ്മമാർ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുന്നു. 10 മിനിറ്റ് വൈകിയാൽ മതി അതിൻ്റെ അകത്ത് എന്തൊക്കെ ചിന്തയുണ്ടാവുന്നു. അപ്പം ഇവിടെ 10 മാസം കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സീതയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള പല മാറി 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 വരുന്ന ചിന്തകൾ ഇങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം അതൊക്കെ വാത്മീകി വായിച്ചെടുക്കുകയാണ്. ഇനി 27-ാമത്തെ സർഗം 67 ശ്ലോകങ്ങളാണ് അതിലുള്ളത്. കുറച്ചു ദൂരം പോവാം. സീത ഇങ്ങനെ വിലപിച്ചുകൊണ്ട് മരിക്കാൻ തീരുമാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ത്രിജട എന്ന് പറയുന്ന രാക്ഷസി ഒരു സ്വപ്നം കാണുന്നതും ആ സ്വപ്നം കണ്ട് ഇനി രാക്ഷസ സ്ത്രീകളോടൊക്കെ അത് പറയുന്നതും നോക്കാം. അത് സപ്തവിംശ സർഗ. ഇത്യുക്ത സീതയാ ഘോര രാക്ഷസ്യഃ ക്രോധമൂർച്ഛിതാഃ കാശ്ചിത് ജഗ്മുസ്തദാഖ്യാതും രാവണസ്യ ദുരാത്മനഃ. സീതയാ ഇത്യുക്താ, സീതയാൽ ഇപ്രകാരം പറയപ്പെട്ട ഘോരാഹ രാക്ഷസ്യഃ, ഘോരകളായ രാക്ഷസികൾ, ക്രോധമൂർച്ഛിതാഹ, സീത ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ കേട്ടിട്ട് ക്രോധമൂർച്ഛിതയായി മതിമറന്നവരായി ഭവിച്ചു. കാശ്ചിത് തത് ദുരാത്മനഃ രാവണസ്യ ആഖ്യാതും ജഗ്മുഹു, സീത ഇങ്ങനെയൊക്കെ പിച്ചുംബേയും പറയണു, നമ്മളെ ധിക്കരിച്ചുകൊണ്ട് പറയണു, ലങ്കയെ നശിക്കാനായിക്കൊണ്ട് ശപിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ട്
ഒരു സ്ത്രീ എന്ത് ചെയ്തു രാവണനോട് പറയാനായി കൊണ്ടുപോയി എന്നാ പറയണത് കാശ്ചിത് ഒരുവൾ തത് ആ വിഷയത്തെ ദുരാത്മനഹ രാവണസ്യ ആഖ്യാതും ദുഷ്ടനായ രാവണനോട് പറയാൻ ജഗ്മുഹു ഗമിച്ചു. അപ്പൊ ഒരുവൾ ഇമ്മീഡിയറ്റ് ആയിട്ട് കമന്ററി കൊടുക്കാനായിട്ട് പോയി, റണ്ണിങ് കമന്ററി അപ്പപ്പൊ റിപ്പോർട്ട് ചെയ്യാനായി കൊണ്ടുപോയി. തതസീതാമുപാഗമ്യ രാക്ഷസ്യോ ഘോരദർശനാ പുനഃ പുരുഷമേകാർത്ഥം അനർത്ഥാർത്ഥം അദാബ്രുവൻ. തതഹ ഘോരദർശനാ രാക്ഷസ്യ, വീണ്ടും ഭയങ്കരികളായിട്ടുള്ള ആ രാക്ഷസികൾ സീതാമുപാഗമ്യ സീതയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നിട്ട് അനർത്ഥാർത്ഥം ഏകാർത്ഥം പരുഷം പുനഃ അത് അബ്രുവന്. അനർത്ഥമായ കാര്യത്തോടുകൂടിയതും പാപമായ കാര്യത്തോടുകൂടിയതും ഏകമായ ഫലത്തെ കൊടുക്കുന്നതും രാവണന് മാത്രം പ്രയോജനം ഉണ്ടാക്കുന്ന പരുഷം ആ കർണകഠോരമായ വാക്കുകളെ പുനഃ അബ്രുവന് വീണ്ടും പറയാൻ തുടങ്ങി. രാക്ഷസ സ്ത്രീകൾ വീണ്ടും സീതയെ ഭയപ്പെടുത്താൻ തുടങ്ങി. അദ്യ ഇതാനീം തവ അനാര്യേ സീതേ പാപവിനിശ്ചയേ രാക്ഷസ്യോ ഭക്ഷയിഷ്യന്തി മാംസമേതത് യഥാസുഖം. ഭീഷണിപ്പെടുത്തുകയാണ് അനാര്യേ, ബുദ്ധിയില്ലാത്തവളെ, സംസ്കാരമില്ലാത്തവളെ, പാപവിനിശ്ചയേ, പാപകൃത്യം ചെയ്യാൻ തുനിഞ്ഞവളെ സീതേ അദ്യ ഇതാനീ ഇപ്പ തന്നെ തവ ഏതത് മാംസം നിന്റെ ഈ മാംസത്തെ രാക്ഷസ്യ യഥാസുഖം ഭക്ഷയിഷ്യന്തി രാക്ഷസികൾ അവരിഷ്ടം പോലെ ഭക്ഷിക്കാൻ പോകുന്നു. സീതാം താപിരനാര്യാഭി ദൃഷ്ട സന്ദർജിതാം തഥാ രാക്ഷസീ ത്രിജടാ വൃദ്ധ പ്രബുദ്ധ വാക്യമബ്രവീത്. അനാര്യാഭി താപിഹി ആ ദുഷ്ടകളായിരം ആനങ്കെട്ട് ആ രാക്ഷസ സ്ത്രീകളാൽ സന്തർജിതാം സീതാം ദൃഷ്ട ഭയപ്പെടുത്തപ്പെടുന്നവളായ സീതയെ കണ്ടിട്ട് തഥാ വൃദ്ധ പ്രബുദ്ധ ത്രിജടാ നാമ രാക്ഷസി. അപ്പോൾ വൃദ്ധയും പ്രബുദ്ധയും ജ്ഞാനവതിയുമായിരിക്കുന്ന ഒരു മഹതിയായ രാക്ഷസി ത്രിജട എന്ന പേര്, ആ ത്രിജട എന്ന രാക്ഷസി വാക്യം അബ്രവീത് ഈ വാക്യങ്ങളെ പറഞ്ഞു. ആത്മാനം ഘാതത അനാര്യ ന സീതാം ഭക്ഷയിഷ്യത ജനകസ്യ സുതാമിഷ്ടാം സ്നുഷാം ദശരഥസ്യ ച. ആ സ്ത്രീ പറയുന്നത് നോക്കൂ, അനാര്യാഹ ഹേ ദുഷ്ടകളെ പാപികളെ, ആത്മാനം ഘാതത നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തിന്നുകൊള്ളിൻ. ജനകസ്യ സുതാം ദശരഥസ്യ സ്നുഷാം ഇഷ്ടാം സീതാം ന ഭക്ഷയിഷ്യത. ജനകന്റെ പുത്രിയും ദശരഥന്റെ മരുമകളുമായ ആ ഇഷ്ടയായ സീതയെ ഒരിക്കലും ഭക്ഷിക്കരുത്, കൊല്ലാതിരിപ്പിൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശക്കുന്നുവെങ്കിൽ എന്നെ തിന്നോളിൻ. സ്വപ്നോ ഹ്യദ്യമയാ ദൃഷ്ടോ ദാരുണോരോ മഹർഷണ രാക്ഷസാനാം അഭാവായ ഭർത്തുരസ്യ ജയായ ച. ആ ത്രിജട കണ്ട സ്വപ്നം പറയുന്നു, അദ്യമയാ സ്വപ്ന ഹി ദൃഷ്ട, ഇപ്പോൾ കുറച്ചു മുമ്പേ ഉറങ്ങിക്കിടന്നപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു, എന്നാൽ ഒരു സ്വപ്നം കാണപ്പെട്ടു, ദാരുണ രോമഹർഷണ, അതിഭയങ്കരമായ സ്വപ്നം, അത് രോമാഞ്ചമുണ്ടാകുന്നു പേടികൊണ്ട്. രാക്ഷസാനാം അഭാവായ, രാക്ഷസന്മാരുടെ നാശത്തെ കുറിക്കുന്നതാണ് ആ സ്വപ്നം. അസ്യാഹ ഭർത്തുഹു ജയായ, ഇവളുടെ ഭർത്താവിന്റെ ജയത്തെ കുറിക്കുന്നതുമാണ് ആ സ്വപ്നം. ക്രോധമൂർച്ഛിതാഹ രാക്ഷസ്യ, ആ ത്രിജടയാൽ ഇപ്രകാരം പറയപ്പെട്ട ക്രോധമൂർച്ഛിതരായ രാക്ഷസികൾ സർവാഹ ഭീതാഹ, ത്രിജടയുടെ വാക്കുകെട്ട് എല്ലാരും ഭയപ്പെട്ടു. താം ത്രിജടാം ഇതം വചഹ അബ്രുവന്, ആ ത്രിജടയോട് ഈ വാക്കുകളെ അവരെല്ലാരും കൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്? ത്വയാ നിശി ദൃഷ്ടഹ അയം സ്വപ്നഹ കീദൃശഹ, നിന്നാൽ രാത്രിയിൽ കാണപ്പെട്ട ആ സ്വപ്നം എപ്രകാരമുള്ളതാണ്? കഥയസ്വ, വേഗം പറയൂ, കഥയസ്വ, നീ പറഞ്ഞു തരൂ എന്നിങ്ങനെ
ആ സ്ത്രീകളെല്ലാവരും രാക്ഷസ സ്ത്രീകളെല്ലാവരും തൃജടയുടെ ചുറ്റും കൂടി സീതയെ വിട്ടു. ഇപ്പൊ തൃജടയെ തിന്നാൻ നിൽക്കുകയാണ് എല്ലാവരും. എന്താണ് നീ ആ സ്വപ്നം കണ്ടത്? വേഗം പറയൂ. താസാം ശ്രുത്വാദു വചനം രാക്ഷസീനാം മുഗോൽഗതം ഉവാച വചനം കാലേ തൃജടാ സ്വപ്ന സംസൃതം. ആ തൃജട താസാം രാക്ഷസീനാം മുഗോദ്ഗതം വചനം ശ്രുത്വ ആ രാക്ഷസ സ്ത്രീകളുടെ മുഖത്തു നിന്ന് ഉദ്ഗമിച്ച വാക്ക് കേട്ടിട്ട് കാലേ സ്വപ്ന സംസൃതം വചനമുവാച ആ സമയത്ത് തന്റെ സ്വപ്നത്തിൽ കാണപ്പെട്ടതായിട്ടുള്ള വാക്കുകളെ കുറിച്ച് പറഞ്ഞു. വചനത്തെ സംഗതികളെ അറിയിച്ചു. ഗജദന്തമയീം ദിവ്യാം ശിബികാം അന്തരിക്ഷകാം യുക്താം ഹംസസഹസ്രേണ സ്വയമാസ്ഥായ രാഘവ ശുക്ലമാല്യാം ഭരതരോ ലക്ഷ്മണേന സമാഗത. സ്വപ്നം ആരംഭിക്കുകയാണ്. രാഘവ ആ സീതയുടെ ഭർത്താവായ രാമൻ ശുക്ലമാല്യാംബരധര നല്ല വെളുത്ത മാല്യവും വസ്ത്രവും ധരിച്ചവനായിട്ട് ഗജദന്തമയീം ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ഹംസസഹസ്രേണയുക്താം ആയിരം അരയന്നങ്ങൾ പൂട്ടപ്പെട്ടതായിട്ടുള്ള അന്തരീക്ഷഗാം അന്തരീക്ഷത്തിൽ ഗമിക്കുന്നതായ ദിവ്യാം ശിബികാം ദിവ്യമായൊരു പല്ലക്കിൽ ഒരു അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ ഹംസങ്ങളാൽ വഹിക്കപ്പെടുന്ന വാഹനത്തിൽ ലക്ഷ്മണേന സ്വയമാസ്ഥായ സമാഗത ലക്ഷ്മണനോടുകൂടി സ്വയം ഇരുന്നു കൊണ്ട് സമാഗതനായി പുഷ്പക വിമാനം പോലെയുള്ള ഒരു വിമാനത്തിലാണ് സ്വപ്നത്തിൽ ശ്രീരാമസ്വാമി വന്നത്. സ്വപ്നേ ചാദ്യമയാ ദൃഷ്ട സീതാ ശുക്ലാംബരാവൃത സാഗരേണ പരിക്ഷിപ്തം ശ്വേതം പർവതമസ്ഥിത രാമേണ സംഗതാ സീത ഭാസ്കരേണ പ്രഭായത. സീതാ ച ശുക്ലാംബരവൃത സീതയും നല്ല വെളുത്ത പട്ടുടുത്തവളായിട്ട് സാഗരേണ പരിക്ഷിപ്തം ശ്വേതം പർവതമാസ്ഥിത സമുദ്രത്താൽ ചുറ്റപ്പെട്ടതായിട്ടുള്ള ആ ശ്വേതപർവ്വതത്തെ വെളുത്ത പർവ്വതത്തെ പ്രാപിച്ചവളായിട്ട് ഭാസ്കരേണ പ്രഭായത രാമേണ സീതാ സംഗത സൂര്യനോട് പ്രഭ എങ്ങനെ ചേരുമോ അതുപോലെ രാമനോട് സീത സുഖമായി ചേർന്നിരിക്കുന്നവളായിട്ട് അദ്യ സ്വപ്നേ മയാ ദൃഷ്ട ഇന്ന് സ്വപ്നത്തിൽ എന്നാൽ കാണപ്പെട്ടു. രാഘവശ്ച മയാ ദൃഷ്ട ചതുർദന്തം മഹാഗജം ആരൂഢ ശൈലസംഗാശം ചചാര സഹ ലക്ഷ്മണ ആ രാഘവനും ലക്ഷ്മണനോടുകൂടെ ചതുർദന്തം നാലു കൊമ്പുള്ള ശൈലസംഗാശം മഹാഗജം വലിയ പർവ്വതം പോലെയുള്ള വലിയ ആനപ്പുറത്ത് ആരൂഢ കയറിയവനായിട്ട് ചചാര എഴുന്നള്ളി. മയാ ദൃഷ്ട ഇതെന്നാൽ കാണപ്പെട്ടു. മാൽക്കൊമ്പൻ ആനപ്പുറത്ത് വരുന്ന ആ രാമനെ കണ്ടു. തതസ്ഥൗ നരശാർദൂലൗ ദീപ്യമാനൗ സ്വതേജസ ശുക്ലമാല്യാംബരധരൗ ജാനകീം പര്യുപസ്ഥിതൗ തതഹ പിന്നീട് ശുക്ലമാല്യാംബരധരൗ തൗ നരശാർദൂലൗ വെളുത്ത മാലയും വെളുത്ത വസ്ത്രവും ധരിച്ചിരിക്കുന്ന ആ രണ്ട് മനുഷ്യപ്പുലികൾ ശ്രീരാമലക്ഷ്മണന്മാർ സ്വതേജസ ദീപ്യമാനൗ സ്വന്തം തേജസ് കൊണ്ട് പ്രകാശിക്കുന്നവരായിട്ട് ജാനകിയും പര്യുപസ്ഥിതൗ ജാനകിയുടെ അടുത്തേക്ക് വന്നു. തതസ്തസ്യ നഗസ്യാഗ്രേ ഹ്യാകാശസ്തസ്യ ദന്തിനഃ ഭർത്രാ പരിഗൃഹീതസ്യ ജാനകീ സ്കന്ദമാശ്രിത തതഹ തസ്യ നാഗസ്യ അഗ്രേഹി ജാനകീ ഭർത്രാ പരിഗൃഹീതസ്യ ആകാശസ്തസ്യ ദന്തിനഃ സ്കന്ദമാശ്രിത അനന്തരം തസ്യ നാഗസ്യ അഗ്രേഹി തസ്യ നഗസ്യ അഗ്രേഹി ആ പർവ്വതത്തിന്റെ ശിഖരത്തിൽ നിന്ന് ജാനകി ആ ജാനകീദേവി ഭർത്രാ പരിഗൃഹീതസ്യ ആകാശസ്തസ്യ ദന്തിനഃ ഭർത്താവിനാൽ പരിഗ്രഹിക്കപ്പെട്ട ആകാശത്തിൽ നിൽക്കുന്ന ആ ആനയുടെ സ്കന്ധം ആശ്രിതാഹ ആ ആനയുടെ കഴുത്തിലേക്ക് സീതയെ പിടിച്ച് കയറ്റി സീത കയറിയിരുന്നു. ആ ആനപ്പുറത്ത് കയറിയിരുന്നു സീത. ഭർത്തുരംഗാൽ സമുൽപത്യ തദക്കാമ കമലലോചന ചന്ദ്രസൂര്യവുമയാ ദൃഷ്ട പാണിന പരിമാർജതി തതഹ കമലലോചന അനന്തരം താമരക്കണ്ണിയായ സീത ഭർത്തുഹു അംഗാദ് സമുത്പത്യ
ഭർത്താവിന്റെ മടിയിൽ നിന്ന് മുകളിലോട്ട് കുതിച്ചുകൊണ്ട് ചന്ദ്രസൂര്യവു പാണിനാ പരിമാർജയതി പരിമാർജതി സൂര്യചന്ദ്രന്മാരെ കൈകൊണ്ട് തലോടുന്നത് പോലെ മയാ ദൃഷ്ട എന്നാൽ കാണപ്പെട്ടു. അപ്പൊ അത്രയും ഉയരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൂര്യചന്ദ്രന്മാരുടെ സഞ്ചാരപഥത്തിലൂടെ പോയി അവരെയൊക്കെ തലോടിക്കൊണ്ട് ആനപ്പുറത്തിരുന്ന് ഭർത്താവിന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് സൂര്യചന്ദ്രന്മാരെ തലോടുന്ന സീതയെ കണ്ടു. തതസ്താഭ്യാം കുമാരാഭ്യാം ആസ്ഥിതഃ സഹചോത്തമഃ സീതയാ ച വിശാലാക്ഷ്യാലങ്കായ ഉപരിസ്ഥിതഃ. തതഃ അനന്തരം താഭ്യാം കുമാരാഭ്യാം ആ രണ്ടു കുമാരന്മാരോടുകൂടെ വിശാലാക്ഷ്യാ സീതയാ ച സുന്ദരിയായ സീതയോ സീതയാലും ആസ്ഥിതഃ സഹചോത്തമഃ ആരോഹണം ചെയ്യപ്പെട്ട ആ ഗജശ്രേഷ്ഠം ശ്രേഷ്ഠൻ ലങ്കായാഹ ഉപരിസ്ഥിതഃ ലങ്കയുടെ മുകളിൽ ആകാശത്ത് വന്നു നിന്നു. പാണ്ഡുരശമയുക്തേന രഥേന അഷ്ടയുജ സ്വയം ഇഹോഭയാദക്കാകുൽസ്ഥ സീതാലക്ഷ്മണ സംയുത സീതാലക്ഷ്മണ സംയുത കാകുൽസ്ഥ സീതാലക്ഷ്മണ സമന്വിതനായ കാകുൽസ്ഥൻ രാമൻ അഷ്ടയുജ പാണ്ഡുരശമയുക്തേന രഥേന അഷ്ടയുജ എട്ട് യുഗങ്ങൾ എട്ട് ജോഡികൾ എന്നർത്ഥം. എട്ട് ജോഡി പാണ്ഡുരർഷഭയുക്തേന ഋഷഭയുക്തം പാണ്ഡുര ഋഷഭം വെളുത്ത കാള വെളുത്ത കാളകളെ പൂട്ടിയിട്ട് അപ്പൊ എട്ട് ജോഡി എന്ന് പറഞ്ഞാൽ പതിനാറ് കാളകൾ പതിനാറ് കാളകളെ പൂട്ടിയ രഥത്തിൽ സ്വയം ഇഹമുപയാത സ്വേച്ഛയാ ഇവിടെ വന്നു ചേർന്നു. സാണ്ഡം ത്രിഭുവനം ഭീമം സർവതഃ സചരാചരം സർവം ഗ്രസ്തം മയാ ദൃഷ്ടം രാമേണ അക്ലിഷ്ടകർമ്മണ ആ സചരാചരം ത്രിഭുവനം സർവം ചരാചരാത്മകമായ മൂന്ന് ലോകങ്ങളെയും സാണ്ഡം ബ്രഹ്മാണ്ഡത്തോടുകൂടെ സർവതഃ മുഴുവനായിട്ട് അക്ലിഷ്ടകർമ്മണ രാമേണ ക്ലേശമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്ന രാമനാൽ ഭീമം ഗ്രസ്തം മയാ ദൃഷ്ടം അതിഭയാനകമായി എല്ലാം വിഴുങ്ങപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു. രാമൻ ബ്രഹ്മാണ്ടമടക്കമുള്ള ലോകങ്ങളെല്ലാം ഗ്രസിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ക്ഷീരോദതി ജലേ മധ്യേ ശ്വേത ശൈല സമുച്ഛ്രിത തസ്യ മൂർധ്നി തതശ്വേത ചതുർദന്തോ മഹാഗജ തസ്യ പൃഷ്ടേ സ്ഥിത ശ്രീമാൻ രാമോ രാജീവലോചന ലക്ഷ്മണേന സഹ ഭ്രാത്രാ സീതയാ സഹ ഭാര്യയാ. ക്ഷീരോദതി ജലേ മധ്യേ ആ പാൽക്കടലിന്റെ വെള്ളത്തിന്റെ നടുവിൽ ശ്വേതശൈല സമുച്ഛ്രിത ഒരു വെളുത്ത പർവ്വതം പൊങ്ങി വന്നു. ശ്വേതദ്വീപം എന്നൊക്കെ അറിയപ്പെടുന്ന ആ പരാഴിയിലെ സ്ഥാനം പൊങ്ങി വന്നു. തഥ തസ്യ മൂർധ്നി അപ്പോൾ അതിന്റെ ശിഖരത്തിൽ ആ പർവ്വതത്തിന്റെ മുകളിൽ ചതുർദന്ത ശ്വേത മഹാഗജ നാലുകൊമ്പുള്ളൊരു വെളുത്ത മഹാഗജം പൊങ്ങി വന്നു. തസ്യ പൃഷ്ഠേ ശ്രീമാൻ രാജീവലോചന രാമ അതിന്റെ മുതുകത്ത് ശ്രീമാനായ താമരക്കണ്ണൻ രാമൻ ഭ്രാത്ര ലക്ഷ്മണേന സഹ ഭാര്യയാ സീതയാ സഹ സ്ഥിത സഹോദരനായ ലക്ഷ്മണനോടും ഭാര്യയായ സീതയോടും കൂടി വിളങ്ങിക്കൊണ്ടിരുന്നു. പലതരത്തിലുള്ള ദൃശ്യങ്ങൾ രാമൻ വിവിധ വാഹനങ്ങളിൽ വരുന്നതായിട്ട് തതസീതാസമുൽപത്യ ഭർത്തുരംഗം ശ്രിതാസ്ഥിത ബാഹുഭ്യാം സംപരിശ്രജ്യ സമ്പൂർണം ചാരുമണ്ഡലം സീത തതഹ സമുൽപത്യ സീത അവിടുന്ന് ഭർത്താവിന്റെ മടിയിൽ നിന്ന് മേൽപോട്ടുയർന്ന് സമ്പൂർണം ചാരുമണ്ഡലം പരിപൂർണമായ ചന്ദ്രമണ്ഡലത്തെ ബാഹുഭ്യാം സംപരിശ്വജ്യ രണ്ട് കൈകളെ കൊണ്ട് മാലിംഗനം ചെയ്ത് ഭർത്തുഹു അംഗം ശ്രിതാസ്ഥിത ഭർത്താവിന്റെ മടിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പൊ അമ്പിളിമാമനെ കയ്യിൽ ഒതുക്കിക്കൊണ്ടിരുന്നു കളിപ്പാട്ടമാക്കിക്കൊണ്ട് സീത. തതോന്യത്ര മയാ ദൃഷ്ടോ രാമോ രാജീവലോചന ആസീന പ്രാങ്മുഖ ശ്രീമാൻ ആസനേ പരമാത്ഭുതേ അഭിഷിക്തസ്തു കാകുൽസ്ഥ സർവദേവൈർനമസ്കൃത സബ്രഹ്മർഷി ഗണൈ സർവൈഹി സർവതീർത്ഥ ജലേന ച.
തതഹ അന്യത്ര പിന്നീട് ഞാൻ വേറൊരു ഭാഗത്ത് രാജീവലോചന ശ്രീമാൻ കാകുൽസ്ഥ സഹ രാമ താമരക്കണ്ണനും ശ്രീമാനുമായ കാകുൽസ്ഥ വംശത്തിൽ പിറന്ന രാമൻ പരമാത്ഭുതേ ആസനേ അത്യത്ഭുതമായൊരു സിംഹാസനത്തിൽ പ്രാങ്മുഖ ആസീന കിഴക്ക് നോക്കിയിരിക്കുന്നവനായിട്ട് സർവൈഹി ബ്രഹ്മർഷിഗണൈഹി എല്ലാ ബ്രഹ്മർഷിഗണങ്ങളാലും സർവതീർത്ഥജലേന അഭിഷിക്ത എല്ലാ തീർത്ഥജലങ്ങളാലും അഭിഷേകം ചെയ്യപ്പെട്ടവനായിട്ട് സർവദേവൈഹി നമസ്കൃത മയാ ദൃഷ്ട എല്ലാ ദേവന്മാരാലും നമസ്കരിക്കപ്പെട്ടവനായിട്ട് എന്നാൽ കാണപ്പെട്ടു ശുക്ലമാല്യാംബരതര ശുക്ലമാല്യാനുലേപന സാധുസാ തത്ര ശുശ്രോണി രരാജ ജനകാത്മജ തത്ര ശുശ്രോണി ജനകാത്മജ അവിടെ നല്ല മദ്യദേശത്തോടുകൂടി അരക്കെട്ടോടുകൂടിയതായിട്ടുള്ള സീത ശുക്ലമാല്യാംബരതര വെളുത്ത മാല്യവും വെളുത്ത അംബരങ്ങളും ധരിച്ച് ശുക്ലമാല്യാനുലേപന നല്ല പരിശുദ്ധമായ പുഷ്പങ്ങളും മാലകളും അനുലേപനങ്ങളും ശരീര സുഗന്ധ ദ്രവ്യങ്ങളും തേച്ചുകൊണ്ട് സാധുര രാജ നന്നായി ശോഭിച്ചു തദോ ദേവാസ ഗന്ധർവാഹ സിദ്ധാശ്ച പരമർഷയ ബ്രഹ്മാണമഗ്രത കൃത്വാ രാമം തത്ര വന്ദിതി തതഹ അനന്തരം സ ഗന്ധർവാഹ ദേവാഹ ഗന്ധർവന്മാരോടുകൂടിയ ദേവന്മാർ പരമർഷയ സിദ്ധാഹ ച മഹർഷിമാരും സിദ്ധന്മാരും ബ്രഹ്മാണം അഗ്രത കൃത്വ ബ്രഹ്മദേവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് രാമം തത്ര വന്ദിരേ രാമനെ അവിടെ വന്ന് എല്ലാവരും വന്ദിച്ചു ബ്രഹ്മദേവൻ ലീഡറായിക്കൊണ്ട് എല്ലാവരും വന്ദിച്ചു പുനരേവ മയാ ദൃഷ്ടോ രാമോ രമയതാം വര വിഷ്ണുരേവ സ്വയം ഭൂത്വാ തസ്മിന്നാസ്തേ വരാസനേ രമയദാംബരഹ രാമ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതിൽ വെച്ച് ശ്രേഷ്ഠനായ രാമൻ സ്വയം വിഷ്ണു ഏവ ഭൂത്വാ സ്വയം വിഷ്ണു തന്നെയായി ഭവിച്ച് തസ്മിൻ വരാസനേ ആസ്തേ അപ്പോ ആ ശ്വേതദ്വീപത്തിൽ പൊങ്ങിവന്ന പർവ്വതത്തിൽ വിഷ്ണുവായിരുന്നു കൊണ്ട് പുനഃ ഏവ മയാ ദൃഷ്ട വീണ്ടും എന്നാൽ കാണപ്പെട്ടു ആ ത്രിജട കണ്ടത് സത്യം തന്നെയാണ് വാസ്തവം പരം ബ്രഹ്മ പരം തത്വം പരം ജ്ഞാനം പരം തപഃ പരം ബീജം പരം ക്ഷേത്രം പരം കാരണകാരണം ശംഖചക്രഗത ശ്രീമാൻ പുണ്ഡരീകായ ദക്ഷിണ ശ്രീവത്സവക്ഷാ നിത്യശ്രീ അജേയ ശാശ്വതോ ധ്രുവ ഏവം ഭൂതോ മഹാതേജ രാമ കമലലോചന സർവലോകേശ്വര ശ്രീമാൻ സസർജ രഘുനന്ദന ഇങ്ങനെയൊക്കെയാണ് വാത്മീകി രാമനിലെ ദിവ്യഭാവത്തെ അവതരിപ്പിക്കുന്നത് നേരിട്ട് പറയാതെ പരം ബ്രഹ്മ പരം തത്വം പരബ്രഹ്മമായും ഈ പ്രപഞ്ചത്തിന്റെ പരമകാരണമായും പരം ജ്ഞാനം പരമജ്ഞാനസ്വരൂപമായും പരം തപഃ പരമതപസ്സായും പരം ബീജം ഈ പ്രപഞ്ചത്തിന്റെ പരമബീജമായി പരം ക്ഷേത്രം പരമക്ഷേത്രമായി കാണപ്പെടുന്ന ജഗത്തായി പരം കാരണകാരണം കാരണങ്ങൾക്കെല്ലാം കാരണമായി ശംഖചക്രകഥ ശംഖചക്രകഥകളെ ധരിച്ച് ശ്രീമാൻ ലക്ഷ്മിയോടുകൂടിയവനായ പുണ്ഡരീകായ ദേക്ഷണ നല്ല താമരതളം പോലെ വികസിച്ച കണ്ണോടുകൂടിയ ശ്രീവത്സവക്ഷാഹ ശ്രീവത്സം എന്ന വക്ഷസ്സോടുകൂടിയ മറുക വക്ഷസ്സിലുള്ള നിത്യശ്രീഹി നിത്യമായ ഐശ്വര്യത്തോടുകൂടിയ ലക്ഷ്മിയോടുകൂടിയവനായിട്ടുള്ള മോക്ഷസാമ്രാജ്യയുക്തനായ അജേയ ആരാലും ജയിക്കപ്പെടാത്തവനായിട്ടുള്ള ശാശ്വത ശാശ്വതനായ ധ്രുവ ധ്രുവനായ വിഷ്ണു ആ വിഷ്ണുവായിട്ടുള്ള മഹാതേജ ശ്രീമാൻ മഹാതേജസ്വിയായ ശ്രീമാനായി ഏവം ഭൂത സർവലോകേശ്വര രഘുനന്ദന ഇങ്ങനെയെല്ലാം ഉള്ളവനായിട്ടുള്ള സർവലോകേശ്വരനായ രഘുനന്ദനൻ കമലലോചന രാമ സസർജ ചന്ദാമരക്കണ്ണനായ രാമൻ ഇങ്ങനെ പ്രകാശിച്ചു തതോമരേന്ദ്രാ പിതരോ മുനീന്ദ്ര
ഗന്ധർവ വിദ്യാധര പന്നകേന്ദ്രാഹ കൃതാഭിഷേകം പരിഭാര്യ രാമം പ്രതുഷ്ടു പ്രാഞ്ജലയ പ്രഹൃഷ്ടാഹ തതഹ അമരേന്ദ്രാഹ അനന്തരം ദേവശ്രേഷ്ഠന്മാരും പിതരഹ പിതൃക്കളും മുനീന്ദ്രാഹ മുനിശ്രേഷ്ഠന്മാരും ഗന്ധർവ വിദ്യാധര പന്നകേന്ദ്രാഹ ഗന്ധർവന്മാർ വിദ്യാധരന്മാർ പന്നകന്മാർ മുതലായവരിൽ മുഖ്യരും കൃതാഭിഷേകം രാമം പരിവാര്യ അഭിഷിക്തനായ രാമനെ ചുറ്റിനിന്നുകൊണ്ട് പ്രഹൃഷ്ടാഹ സന്തോഷപൂർവം പ്രാഞ്ജലയ അഞ്ജലി കൂപ്പിയവരായിട്ട് പ്രതുഷ്ടു നന്നായി പ്രകർഷേണ സ്തുതി ചെയ്തു. എല്ലാവരും രാമനെ ചുറ്റിനിന്നുകൊണ്ട് സ്തുതിച്ചു. തതസ്തു സർവാപ്സരസ പ്രഹൃഷ്ടാഹ നൃത്യന്തി ഗായന്തി സമേത്യ തത്ര വാദ്യം പ്രകുർവന്തി സമേത്യ ശംഖ വംശാശ്ച വീണാമുരജാശ്ച ഭേദ്യഃ തതഹ തത്ര. അപ്പോൾ അവിടെ സർവ അപ്സരസഹ തു സമേത്യ എല്ലാ അപ്സരസുകളും ഒന്നിച്ചുകൂടി പ്രഹൃഷ്ടാഹ ഗായന്തി നൃത്യന്തി സന്തോഷപൂർവമായിട്ട് ആനന്ദത്തോടെ ഗാനവും നൃത്തവും ചെയ്തു. വംശാഹ വീണാഹ മുരജാഹ ബേര്യാഹ ശംഖാഹ സമേത്യ വാദ്യം പ്രകുർവന്തി. വംശാഹ വേണു ഓടക്കുഴലിന് വംശം എന്ന് പറയും. വീണ വീണകള് മുരജം മുരജം എന്ന വാദ്യം. ബേര്യഹ ബേരികൾ ചെണ്ടകൾ മുതലായ വാദ്യങ്ങള്. ശംഖാഹ ശംഖുകൾ സമേത്യ എല്ലാം ചേർന്ന് പഞ്ചവാദ്യം പോലെ പ്രകുർവന്തി പ്രകർഷേണ കുർവന്തി. തതോന്യത്ര മയാ ദൃഷ്ടോ രാമ സത്യപരാക്രമ ലക്ഷ്മണേന സഹ ഭ്രാത്ര ഭാര്യയാ സഹ സീതയാ ആരുഹ്യ പുഷ്പകം ദിവ്യം ദിമാനം സൂര്യസന്നിപം ഉത്തരാം ദിശമാലോക്യ ജഗാമ പുരുഷോത്തമ. തതഹ അന്യത്ര പിന്നൊരിടത്ത് ഞാൻ വേറൊരു ഭാഗത്തിൽ കണ്ടു. സത്യപരാക്രമ രാമ ഏതൊരു രാമന്റെ പരാക്രമം വെറുതെയാവില്ലയോ. സഫലമാവുന്ന പരാക്രമത്തോടുകൂടിയ രാമൻ മയാദൃഷ്ട എന്നാൽ കാണപ്പെട്ടു. പുരുഷോത്തമ ഭ്രാത്ര ലക്ഷ്മണേന സഹ പുരുഷോത്തമനായ അദ്ദേഹം സഹോദരനായ ലക്ഷ്മണനോടുകൂടെ ഭാര്യയാ സീതയാ സഹ ഭാര്യയായ സീതയോടും കൂടെ സൂര്യസന്നിപം ദിവ്യം പുഷ്പകം വിമാനമാരുഹ്യ സൂര്യസന്നിപമായ ദിവ്യമായ പുഷ്പക വിമാനത്തിൽ കയറിയിട്ട് ഉത്തരാം ദിശമാലോക്യ ജഗാമ വടക്കുദിക്കിനെ നോക്കിക്കൊണ്ട് അയോധ്യയെ നോക്കിക്കൊണ്ട് ഗമിച്ചു. ഏവം സ്വപ്നേമയാ ദൃഷ്ടോ രാമോ വിഷ്ണു പരാക്രമ ലക്ഷ്മണേന സഹ ഭ്രാത്ര സീതയാ സഹ വീര്യവാൻ ഭ്രാത്ര ലക്ഷ്മണേന സഹ സീതയാ സഹ ഏവം വിഷ്ണു പരാക്രമ വീര്യവാൻ രാമ മയാ സ്വപ്നേ ദൃഷ്ട. ഭ്രാതാവായ ലക്ഷ്മണനോടുകൂടെ സീതയോടുകൂടിയിട്ട് ഇപ്രകാരം വിഷ്ണു പരാക്രമനായ വിഷ്ണു തുല്യ പരാക്രമനായ വീര്യവാനായ രാമൻ എന്നാൽ സ്വപ്നത്തിൽ ഇങ്ങനെയെല്ലാം കാണപ്പെട്ടു. നഹി രാമോ മഹാതേജാഹ ശക്യോ ജേതും സുരാസുരൈഹി രാക്ഷസൈർവാപി ചാന്യൈർവാ സ്വർഗഃ പാപജനൈരിവ. പാപ മഹാതേജാഹ രാമഃ മഹാതേജസ്വിയായ രാമൻ സുരാസുരൈഹി രാക്ഷസൈഹി വാപി അന്യൈഹി വാ സുരന്മാരാലോ അസുരന്മാരാലോ രാക്ഷസന്മാരാലോ മറ്റുള്ളവർ ആരാലുമാലോ ജേതും ന ശക്യഹ ജയിക്കുവാൻ സാധ്യനല്ല. രാമനെ ജയിക്കുവാൻ ലോകത്തിൽ ആരുമില്ല. ദേവന്മാരോ അസുരന്മാരോ രാക്ഷസന്മാർക്കൊന്നും സാധ്യമല്ല. ഏതുപോലെ സ്വർഗഃ പാപജനൈഹീവ പാപം ചെയ്തിട്ട് സ്വർഗത്തെ ജയിക്കാൻ കഴിയുമോ? പാപികൾക്ക് സ്വർഗം സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അതുപോലെയാണ് ആർക്കും രാമനെ ജയിക്കാൻ കഴിയുകയില്ല. രാവണശ്ച മയാ ദൃഷ്ടോ മുണ്ടസ്തൈല സമുക്ഷിത രക്തവാസാ പിബന്മത്ത കരവീര കൃതസ്രജ. ഇനി രാവണനെ എങ്ങനെയാണ് കണ്ടത് എന്ന് പറയുന്നത്? ഇനി രാവണനെ കുറിച്ച് വർണ്ണിക്കാൻ പോവാണ്. അത് നമുക്ക് നാളെ കാണാം. ഇന്നിവിടെ നിൽക്കട്ടെ. 35 ശ്ലോകം വരെ പറഞ്ഞു. 27 സർഗത്തിലെ 35 നിർത്തിയിട്ടുണ്ട്. പകുതിയോളമായി. ബാക്കി നാളെ കാണാം. ഓം.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാഃ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യഃ പൃഥ്വീ സസ്യശാലിനി ദേശോയം ശോഭരഹിതഃ ബ്രാഹ്മണാ സന്തു നിർഭയാഃ. അപുത്രാ പുത്രിണഃ സന്തു പുത്രിണഃ സന്തു പൗത്രിണഃ അദനാ സദനാ സന്തു ജീവന്തു ശരദാം ശതം. ചരിതം രഘുനാഥസ്യ ശതകോടി പ്രവിസ്തരം ഏകൈകമക്ഷരം പ്രോക്തം മഹാപാതകനാശനം. ശൃണ്വൻ രാമായണം ഭക്ത്യായ പാദം പദമേവ വാ സയാദി ബ്രഹ്മണസ്ഥാനം ബ്രഹ്മണാ പൂജ്യതേ സദാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമഃ. യന്മംഗളം സഹസ്രാക്ഷേ സർവദേവ നമസ്കൃതേ വൃത്രനാശേ സമഭവത് തത്തേ ഭവതു മംഗളം. യന്മംഗളം സുവർണസ്യ വിനദാ കൽപ്പയത് പുരാ അമൃതം പ്രാർത്ഥയാനസ്യ തത്തേ ഭവതു മംഗളം. അമൃതോൽപാദനേ ദൈത്യാൻ ഗ്രഹോ വജ്രധരസ്യേത് അതിഥിർമംഗളം പ്രാദാ തത്തേ ഭവതു മംഗളം. ത്രീൻ വിക്രമാൻ പ്രക്രമദോ വിഷ്ണോരമിത തേജസഃ യദാസീൻ മംഗളം രാമ തത്തേ ഭവതു മംഗളം. ഋതവസാഗരാ ദീപാ വേദാ ലോകാദിശ്ചതേ മംഗളാനി മഹാബാഹോ ദിശന്തു തവ സർവദാ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനി നമഃ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനി നമഃ. ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഹരി ഓം ഹരി ഓം. ഇന്ന് വൈകിട്ടത്തെ ക്ലാസ് ഇത്തിരി വൈകും, 5 മണി കഴിയും തോന്നുന്നുണ്ട്. കാരണം 3 മണിക്ക് സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയുടെ നേതൃത്വത്തിലുള്ള ഒരു പണ്ഡിത സദസ്സ്, ചിന്താലഹരി എന്ന പേരിൽ ഒരു പണ്ഡിത സദസ്സുണ്ടെന്ന്, ഗംഭീരമായിട്ടുള്ള പരിപാടിയാണ്. എല്ലാവർക്കും ലിങ്ക് ഞാൻ വാട്സപ്പുകളിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബ് ലിങ്കാണ്. എല്ലാവരും കാണുക, കണ്ട് പരമാവധി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ശങ്കരാചാര്യരെക്കുറിച്ചും സ്തോത്രകൃതികളെക്കുറിച്ചും സൗന്ദര്യലഹരിയെക്കുറിച്ചുമുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളും സംവാദങ്ങളുമാണ്. 8, 8, 2, 10 പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന പരിപാടിയാണ്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. 3 മണി മുതൽ കാണാം. അപ്പം അത് കണ്ടിട്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് നമുക്ക് രാമായണം വായിക്കാം. നമ്മൾ രാമായണം മുന്നേ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പേടിയില്ല. കുറച്ച് നേരം 5:30 ശേഷമാണെങ്കിലും 1.5 മണിക്കൂർ വായിച്ചാലും ധാരാളം കവർ ചെയ്യാം. അതുകൊണ്ട് എത്ര നേരം നീളുന്നറിയില്ല. മിക്കവാറും 5 മണി വരെ പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം എനിക്ക് രാമായണത്തിന് വരാൻ. അപ്പം ക്ഷമിക്കണം. അപ്പം 5, 5:30 ആവാൻ സാധ്യതയുണ്ട്. ഹരി ഓം. എല്ലാവർക്കും ശുഭദിനാശംസകൾ. ഇന്ന് ചിന്മയാനന്ദ സ്വാമിയുടെ സമാധി ദിനമാണ്. ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരിയോം.